എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തിയുത സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധവും ഉണ്ടായിരിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മച്ചിത്ത സർവദുർഗാനി മത്പ്രസാദാത് തരിഷ്യസി അഥ ചേത്വമഹങ്കാരാൻ ന ശ്രോഷ്യസി വിനങ്ഷ്യസി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കുവാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതിക്കനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യദഹങ്കാരമാശ്രിത്യ നയോത്സ്യ ഇതി മന്യസേ മിഥ്യൈഷ വ്യവസായസ്തേ പ്രകൃതിസ്ത്വം നിയോക്ഷ്യതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്റെ നിർദ്ദേശത്തെ അനുസരിക്കുന്നില്ല എങ്കിൽ, യുദ്ധം ചെയ്യുന്നില്ല എങ്കിൽ നീ വഴി പിഴച്ചു പോകും. മാത്രമല്ല എന്റെ സ്വഭാവ പ്രകൃതിയാൽ നീ യുദ്ധത്തിൽ ഏർപ്പെടുക തന്നെ വേണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വഭാവജേന കൗന്ദേയ നിബദ്ധ സ്വേന കർമ്മണ കർത്തും നേച്ഛസി യന്മോഹാത് കരിഷ്യസ്യ വശോപി തത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ പാർത്ഥ, വ്യാമോഹം കൊണ്ട് നീ ഇപ്പോൾ എന്റെ ആജ്ഞ നിറവേറ്റാൻ മടിക്കുന്നു. എന്നാൽ സ്വാഭാവികമായ കർമ്മത്തിന്റെ പ്രേരണയ്ക്ക് വഴങ്ങി അനിഷ്ടമായി തോന്നുന്ന അതേ കർമ്മം നിനക്ക് ചെയ്യേണ്ടി വരും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മസമർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമൃശ്യൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. ഞാൻ വായിച്ചു മാതാജി. 63 വായിച്ചു കഴിഞ്ഞല്ലോ. ഓക്കെ, ഞാൻ ലാസ്റ്റ് ഭാഗം കേട്ടില്ലെന്ന്, വേറെ ശബ്ദം ഡിസ്റ്റർബൻസ്. ഓക്കെ. ഹരേ കൃഷ്ണ. സർവഗുഹ്യതമം ഭൂയ ശൃണു മേ പരമം വചഃ ഇഷ്ടോസി മേ ദൃഢമിതി തതോ വക്ഷ്യാമി തേ ഹിതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എനിക്ക് എത്രയും പ്രിയപ്പെട്ട സുഹൃത്ത് ആയതിനാലാണ് പരമഗുഹ്യമായ ഈ ജ്ഞാനം, സർവോത്തമമായ ഈ ഉപദേശം നിനക്ക് നൽകുന്നത്. ഇനിയും കേൾക്കൂ, നിന്റെ മേന്മയ്ക്ക് വേണ്ടിയാണ് ഇത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക. ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം. ഭയപ്പെടേണ്ട. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇദം തേ ന തപസ്കായ ന ഭക്തായ കദാചന ന ചാശുശ്രൂഷവേ വാച്യം ന ച മാം യോഭ്യസൂയതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തി സേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയയുള്ളവർക്കും രഹസ്യമായ ഈ ജ്ഞാനം ഉപദേശിക്കരുത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യ ഇദം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വഭിധാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ന ച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ ഭവിതാ ന ച മേ തസ്മാദന്യ പ്രിയതരോ ഭുവി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അങ്ങനെയുള്ള ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അധ്യേഷ്യത്തെ ച യ ഇമം ധർമ്മ്യം സംവാദമാവയോഃ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടസ്യാമിതി മേ മതിഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവൻ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രദ്ധാവാനനസൂയശ്ച ശൃണുയാദപി യോ നരഃ സോപി മുക്തഃ ശുഭാം ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടു കൂടിയും ഇത് ശ്രദ്ധിക്കുന്നവൻ പാപപ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭമായ ലോകങ്ങളിൽ എത്തും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കച്ചിദേതശ്രുതം പാർത്ഥ ത്വയ്യൈകാഗ്രേണ ചേതസാ കച്ചിദജ്ഞാനസമ്മോഹ പ്രണഷ്ടസ്തേ ധനഞ്ജയ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്ന് ഉളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുന ഉവാച നഷ്ടോ മോഹ സ്മൃതിർലബ്ധ ത്വത്പ്രസാദാന്മയാച്യുത സ്ഥിതോസ്മി ഗതസന്ദേഹ കരിഷ്യേ വചനം തവ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാൻ ഇപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കുവാൻ തയ്യാറായിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയ ഉവാച ഇത്യഹം വാസുദേവസ്യ പാർത്ഥസ്യ ച മഹാത്മനഃ സംവാദമിമമശ്രൗഷം അത്ഭുതം രോമഹർഷണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിൽ കൊള്ളിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വ്യാസപ്രസാദാശ്രുതവാനേതദ് ഗുഹ്യമഹം പരം യോഗം യോഗേശ്വരാത് കൃഷ്ണാത് സാക്ഷാത് കഥയത സ്വയം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യോഗീശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രാജൻ സംസ്മൃത്യ സംവാദം ഇമമദ്ഭുതം കേശവാർജുനയോ പുണ്യം ഹൃഷ്യാമി ച മുഹുർമുഹുഃ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തച്ഛ സംസ്മൃത്യ സംസ്മൃത്യ രൂപമത്യത്ഭുതം ഹരേഃ വിസ്മയോ മേ മഹാൻ രാജൻ ഹൃഷ്യാമി ച പുനഃ പുനഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതവാഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവ നീതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവ നീതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാ നീതിർമതിർമമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം തത്സത് ഇതി ശ്രീമദ് ഭഗവത് ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ മോക്ഷസന്യാസയോഗോ നാമ അഷ്ടാദശോധ്യായഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സന്യാസത്തിന്റെ പരിപൂർണത എന്ന ശ്രീമദ് ഭഗവത്ഗീതയുടെ 18-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത വിശദീകരണം ഇപ്രകാരം സമാപിക്കുന്നു. ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ വിനയ മാതാജി. ഹരേ കൃഷ്ണ രേണു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. ഒരു 3 മിനിറ്റ് ടൈമുണ്ട്. ആരെങ്കിലും കീർത്തനം ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ഒരു കുഞ്ഞു കീർത്തനം. ഹരേ കൃഷ്ണ. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ചൊല്ലാം മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ ഗോവിന്ദ ശ്രീവാസുദേവ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. ഭാഗ്യജന്മങ്ങളെന്നും നിനയ്ക്കാൻ ഭാഗ്യം കിട്ടിയതെന്നുടെ ഭാഗ്യം. ഉണ്ണി കണ്ണനു കേറിക്കളിക്കാൻ ആനയായതു നന്ദന്റെ ഭാഗ്യം. കൃഷ്ണ ഗോവിന്ദ ശ്രീവാസുദേവ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. ഉണ്ണി കൃഷ്ണനെ മാറോടു ചേർത്തു ഉമ്മ വയ്ക്കും യശോദ തൻ ഭാഗ്യം. മിത്ര തേജസ്വിയായോരാ കൃഷ്ണൻ മിത്രമായി കുചേലന്റെ ഭാഗ്യം. കൃഷ്ണ ഗോവിന്ദ ശ്രീവാസുദേവ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. കണ്ണനോടൊത്തു കാട്ടിൽ നടക്കാൻ കാലിക്കൂട്ടത്തിനെന്തൊരു ഭാഗ്യം. അന്ധകാരി പ്രിയനായ
കൃഷ്ണൻ അന്തകനായി കംസന്റെ ഭാഗ്യം. കൃഷ്ണ ഗോവിന്ദ ശ്രീവാസുദേവ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. അന്തരംഗത്തിൽ കണ്ണനെ നിത്യം കാന്തനായി കണ്ട രാധ തൻ ഭാഗ്യം. രാസകേളികളാടിയ നേരം രാധികാദികൾക്കൊക്കെയും ഭാഗ്യം. കൃഷ്ണ ഗോവിന്ദ ശ്രീവാസുദേവ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവർക്കും വഴിയായോരാ കൃഷ്ണൻ സാരഥിയായി പാർത്ഥന്റെ ഭാഗ്യം. വാതാരി തന്റെ മുന്നിലെത്തിടാൻ വാദം വന്നു പട്ടേരിക്കു ഭാഗ്യം. കൃഷ്ണ ഗോവിന്ദ ശ്രീവാസുദേവ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. ഉണ്ണി പോയതും ഉണ്ണിയായി കണ്ണൻ മുന്നിൽ വന്നതും പൂന്താന ഭാഗ്യം. നാമരൂപിയാം നാരായണനെ നാവിൽ ചേർത്തതു ആഞ്ഞത്തിൻ ഭാഗ്യം. കൃഷ്ണ ഗോവിന്ദ ശ്രീവാസുദേവ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. നാദം പോയോരാ നേരത്തു കൃഷ്ണൻ നാദമായതു ചെമ്പൈ തൻ ഭാഗ്യം. ഓമനക്കണ്ണ എന്നു വിളിച്ചാൽ ഓടി വന്നിടും ഭക്തന്റെ ഭാഗ്യം. കൃഷ്ണ ഗോവിന്ദ ശ്രീവാസുദേവ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. കണ്ണന്റെ രൂപം കാൺമതു ഭാഗ്യം കണ്ണന്റെ കഥ കേൾപ്പതു ഭാഗ്യം. കൃഷ്ണ ഗോവിന്ദ ശ്രീവാസുദേവ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ. കണ്ണന്റെ ഗാനം ചൊൽവതു ഭാഗ്യം കണ്ണാ നീ എന്നും ഞങ്ങൾ തൻ ഭാഗ്യം. കണ്ണാ നീ എന്നും ഞങ്ങൾ തൻ ഭാഗ്യം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, മനോഹരമായിരുന്നു. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ തന്നെ മാതാജി. ഹരേ കൃഷ്ണ. നമ്മുടെയും ഭാഗ്യല്ലേ കേൾക്കാൻ പറ്റിയത്. താങ്ക് യു മാതാജി. നന്നായിട്ടുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വളരെ നന്നായി, വളരെ ഗംഭീരമായിട്ട് ആലപിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് കുറച്ച് വലിയ ലെസനാണ്. 78 ശ്ലോകങ്ങളുണ്ട്. സ്റ്റാർട്ട് ചെയ്യാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനി. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. ജയ ഹോ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മുഖം കരോതി വാചാലം പന്ഥം ലംഘയത്തെ ഗിരിം യത്പ്രപാദമഹം വന്ദേ പരമാനന്ദമാധവം.
Om Shri Krishna Paramatmane Namaha. Om Shri Krishna Paramatmane Namaha. Om Shri Krishna Paramatmane Namaha. Namo Vishnupadaya Krishna Prishtaya Bhutale Srimate Bhakti Vedanta Swami Iti Namine Namaste Saraswati Deve Gauravani Pracharini निर्विशेष शून्यवादी पाश्चात्य देशतारिणी जय हो श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण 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 हरे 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 राम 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 हरे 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 कृष्ण everybody हरे कृष्ण Hare Krishna Mataji. Hare Krishna हरे Mataji. कृष्ण Hare Krishna Mataji. thank you reciters translators thank you very much हरे कृष्ण Hare Krishna Mataji. हरे कृष्ण ഹരേ കൃഷ്ണ ഇന്ന് 18ാമത്തെ അധ്യായം ഹരേ കൃഷ്ണ 18ാമത്തെ ലാസ്റ്റ് അധ്യായമാണ് ഭഗവത്ഗീതയുടെ ലാസ്റ്റ് ലെസൺ ആണ് ഏറ്റവും വലിയ ലെസൺ ആണ് പിന്നെ നമുക്ക് 17ാമത്തെ അധ്യായത്തിന്റെ ഹാഫ് റിപ്പിറ്റീഷൻ അല്ല കണ്ടിന്യൂവേഷൻ ആണ് 18ാമത്തെ അധ്യായത്തിൽ ഒരു ഹാഫും ഉള്ളത് അതിനുശേഷം ഭഗവാൻ അത് കൺക്ലൂഡ് ചെയ്യുന്നു ഭഗവാൻ ആദ്യത്തെ ദിവസം നമ്മൾ കണ്ടതാണ് അർജുനൻ അമ്പും വില്ലും ഗാന്ധീവവും ഒക്കെ രഥത്തിൽ ഉപേക്ഷിച്ചിട്ട് ഞാൻ ഇനി യുദ്ധം ചെയ്യുന്നില്ല എന്നിരുന്നത് എന്നിട്ട് ഇത്ര ദിവസം 18 ദിവസം എടുത്തു ഇന്നാണ് അർജുനൻ എന്ത് ചെയ്യാൻ പോകുന്നത് എഴുന്നേറ്റ് യുദ്ധം ചെയ്യാനായിട്ട് റെഡിയാകാൻ പോകുന്നത് അപ്പൊ നമ്മള് എത്ര അധ്യായങ്ങളുണ്ട് 18 അധ്യായങ്ങളുണ്ട് എത്ര ശ്ലോകങ്ങളുണ്ട് 700 ശ്ലോകങ്ങളുണ്ട് അപ്പം ഫസ്റ്റ് ശ്ലോകം പറഞ്ഞിരിക്കുന്നത് ധൃതരാഷ്ട്രരാണ് ലാസ്റ്റ് ശ്ലോകം നമ്മൾ ഇന്ന് കേട്ട് ഇപ്പം ശ്ലോക റെസിറ്റേഷൻ ഒക്കെ കേട്ടതാണെങ്കിൽ മനസ്സിലാവും സഞ്ജയനാണ് പറഞ്ഞിരിക്കുന്നത് ലാസ്റ്റ് ശ്ലോകം പറഞ്ഞിരിക്കുന്നത് സഞ്ജയനാണ് ധൃതരാഷ്ട്രയുടെ മന്ത്രിയായിട്ടുള്ള സഞ്ജയനാണ് ഇത് ധൃതരാഷ്ട്രത്തെ പറഞ്ഞു കൊടുക്കുന്നത് ഈ റൂമിലിരുന്നിട്ട് പറഞ്ഞു കൊടുക്കുന്നത് കൊട്ടാരത്തിലിരുന്നിട്ട് ഈ നടക്കുന്നത് അതുപോലെ റണ്ണിങ് കമന്ററി ആയിട്ട് കണ്ടുകൊണ്ട് പറഞ്ഞു കൊടുക്കുന്നത് സഞ്ജയനാണ് ധൃതരാഷ്ട്രത്തിലെ മന്ത്രിയാണ് വ്യാസ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ദിവ്യദൃഷ്ടി കിട്ടിയതാണ് സഞ്ജയന് ഇതൊക്കെ നമ്മൾ കേട്ടതാണ് ആദ്യത്തെ നോളജ് എന്തായിരുന്നു ഐ എം നോട്ട് ദ ബോഡി ഐ എം ദ സോൾ എന്നുള്ളത് രണ്ടാമത്തെ അറിവ് എന്തായിരുന്നു നമ്മുടെ ഫൈനൽ ഡെസ്റ്റിനേഷൻ ഓരോ ജീവിയുടെയും ഓരോ ആത്മാവിന്റെയും സോളിന്റെയും ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഭഗവാന്റെ തൃപ്പാദങ്ങളാണ് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾക്ക് ലൈഫ് കിട്ടിയിരിക്കുന്നത് ഭഗവാന്റെ സർവീസിന് വേണ്ടിയിട്ടാണ് ഭഗവാന്റെ സേവ ചെയ്ത് എത്രയും പെട്ടെന്ന് ഭഗവാനിലേക്ക് തിരിച്ചു പോകാനുള്ളതാണ് നമ്മുടെ ഈ ശരീരം എന്നുള്ളത്
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ ഭഗവത്ഗീത പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കേൾക്കണം എന്ന് വായിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾക്ക് പുനർജന്മന വിദ്യതേ ഗീത ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. നമുക്ക് വീണ്ടും ഒരു ജന്മം എടുക്കേണ്ടി വരില്ല. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമ്മൾക്ക് ശരണമായിരിക്കും കിട്ടുക. എന്താണ് നമ്മളുടെ ഇപ്പോഴത്തെ ഭാവം എന്ന് പറയുന്നത്? 18ാമത്തെ അധ്യായം നമ്മൾ കണ്ടതാണ്. ആദ്യത്തെ ലെസണിൽ നമ്മൾ പറഞ്ഞതാണ് മഹാവിഷ്ണുവിന്റെ ശരീരം മാനിഫെസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ആദ്യത്തെ 5 ലെസൺസ് ഭഗവാന്റെ ശിരസാണ്. മറ്റുള്ള 10 ലെസൺസ് എന്താണ് ഭഗവാന്റെ കൈകളാണ്. അതിനുശേഷം വരുന്നത് ഭഗവാന്റെ 16ാമത്തെ അധ്യായം ഭഗവാന്റെ നാഭിയാണ്. 17ഉം 18ഉം അധ്യായങ്ങളില് ഭഗവാന്റെ തൃപ്പാദങ്ങളാണ്. അപ്പൊ നമ്മള് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചു കഴിഞ്ഞു. നമ്മളുടെ ഭാവം എന്താണ് ഇപ്പോഴുള്ളത്? അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യ ഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന എന്നുള്ള ഭാവത്തിലാണ് നമ്മൾ നമസ്കരിക്കുക. നമ്മളുടെ കാൽക്കൽ ഇപ്പൊ വന്ന് ആരെങ്കിലും നമസ്കരിക്കുമ്പോ, ഏതെങ്കിലും കൊച്ചു കുട്ടികളൊക്കെ വന്ന് നമസ്കരിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ അവരെ എഴുന്നേൽപ്പിച്ചിട്ട് നമ്മൾ ആലിംഗനം ചെയ്യും, എംബ്രേസ് ചെയ്യും. അത് തന്നെയാണ് ഭഗവാൻ ഇന്ന് നമ്മളെ ചെയ്യാൻ പോകുന്നത്. എന്താണ് നമ്മളുടെ ഭാവം വേണ്ടത്? അന്യഥാ ശരണം നാസ്തി, എനിക്ക് വേറൊരു ശരണമില്ല ഭഗവാനെ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ, നീ ഒരാള് മാത്രമേ എനിക്ക് ശരണമായിട്ടുള്ളൂ. തസ്മാത് കാരുണ്യ ഭാവേന, അതുകൊണ്ട് തന്നെ കാരുണ്യത്തോടുകൂടി ഭഗവാനെ രക്ഷ രക്ഷ ജനാർദ്ദന, അതുകൊണ്ട് തന്നെ എന്നെ രക്ഷിക്കൂ ഭഗവാനെ, നിന്റെ തൃപ്പാദങ്ങളിൽ ചേർക്കൂ എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് നമ്മൾ അധ്യായം 18 സ്റ്റാർട്ട് ചെയ്യുന്നത്. ശ്രീല പ്രഭുപാദർ, നമ്മളുടെ ISKCON ഫൗണ്ടർ ആചാര്യ ശ്രീല പ്രഭുപാദരുടെയും നമ്മളുടെ ശിക്ഷാ ഗുരു നാമനിഷ്ഠാദാസ് പ്രഭുവിന്റെയും ഭഗവാന്റെയും തൃപ്പാദങ്ങളിൽ നമസ്കരിച്ച് നമ്മൾക്ക് അധ്യായം 18 കൺക്ലൂഷൻ ആണ്, സന്യാസത്തിന്റെ പരിപൂർണത എന്ന് പറയുന്ന ലെസൺ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. 18.1 പറയുന്നു, അർജുന ഉവാച്ച്. ഇന്നലെ നമ്മൾ കണ്ടത് എന്തൊക്കെയാണ്? നമ്മളുടെ ആഹാരം, പിന്നെ നമ്മളുടെ യജ്ഞം, തപസ്, ദാനം, ഇതൊക്കെ സാത്വികം, രാജസം, താമസം എന്നിങ്ങനെ ഡിവൈഡ് ചെയ്തതാണ് നമ്മൾ കണ്ടത്. ഓൾമോസ്റ്റ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടായിരുന്നു. ആരും ഡൗട്ട്സ് ഒന്നും ചോദിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ പിന്നെ അത് റിപ്പീറ്റ് ചെയ്യാൻ പോകുന്നില്ല. എന്ന് വെച്ചാൽ അത്രയും ടൈം ഇല്ല, നമുക്ക് കുറച്ച് വലിയ ലെസൺ ആണ്. എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ചോദിക്കാം മസ്റ്റായിട്ട്. പിന്നെ എന്താ നമ്മൾ പഠിച്ചത്? അവസാനം ഓം തത് സത് എന്ന് പറയുന്നത് അബ്സല്യൂട്ട് ട്രൂത്തിനെ കാണിക്കുന്നതാണ്. ഓം തത് സത് എന്ന് പറയുന്നത് സൃഷ്ടിക്ക് മുൻപും ഭഗവാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സൃഷ്ടിക്ക് ശേഷവും ഭഗവാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഭഗവാനാണ് അബ്സല്യൂട്ട് ട്രൂത്ത് എന്ന് പറയുന്നത്. അതിനെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഓം തത് സത് എന്നുള്ളത് യൂസ് ചെയ്യുന്നത്. ഓരോ വേദമന്ത്രങ്ങളിലും പൂജാരിമാരൊക്കെ അത് യൂസ് ചെയ്യുന്നുണ്ട്. ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്താലും അത് സത്ത് എന്ന് പറയും. അതല്ലാത്തതൊക്കെ നമ്മളുടെ പേരിന് വേണ്ടിയിട്ട്, പ്രശസ്തിക്ക് വേണ്ടിയിട്ട്, പൈസയ്ക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോൾ അതിനെ അസത്ത് എന്ന് പറയും. അപ്പൊ ഇതായിരുന്നു 17th ലെസൺ നമ്മൾ ഇന്നലെ തീർത്തത്. 18.1 അർജുനൻ ചോദിക്കുന്നു, സന്യാസസ്യ മഹാബാഹോ എന്ന് എപ്പോഴും കൃഷ്ണനാണ് അർജുനനെ വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഭഗവാന്റെ ആ ഒരു പ്രഭാവം എന്നുള്ളത് 10ാമത്തെ അധ്യായം തൊട്ട് തന്നെ അർജുനന് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇന്ന് ഭഗവാനെ വിളിക്കുന്നു മഹാബാഹോ തത്വമിച്ഛാമി വേദിതം ത്യാഗസ്യ ഹൃഷികേശ പൃഥകേശി നിഷൂദന. ഹൃഷികേശ എന്നും വിളിക്കുന്നു. എന്തുകൊണ്ടാണ് ഋഷികേശൻ എന്ന് പറയുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഋഷികേശൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ നാഥൻ. എന്തുകൊണ്ടാണ്? ഇന്ന് അർജുനൻ സറണ്ടർ ചെയ്യാൻ പോവുകയാണ്. അപ്പൊ അർജുനൻ ഏകദേശം സറണ്ടർ ആയി കഴിഞ്ഞു ഓൾമോസ്റ്റ്. അപ്പം ആ ഒരു എന്റെ ഇന്ദ്രിയങ്ങളെയെല്ലാം നേരായ വഴിക്ക് കൊണ്ടുപോകൂ ഭഗവാനെ എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഋഷികേശ എന്ന് വിളിച്ചിരിക്കുന്നത്. പൃഥക് കേശിനിശൂദന. കേശിനിശൂദന എന്ന് പറഞ്ഞാൽ കേശി എന്ന അസുരനെ വധിച്ചവൻ, കുതിരയുടെ ശരീരം കൊണ്ടുവന്ന അസുരനെ കൊന്നവനാണ് കൃഷ്ണൻ. അതുകൊണ്ട് തന്നെ എന്റെ മനസ്സിലുള്ള കുതിരകളുടെ രൂപമെടുത്തിട്ടുള്ള ഡൗട്ട്സ് എല്ലാം ഭഗവാനെ ഒന്ന് കൊന്നു തരൂ എന്നുള്ളതാണ്. കേശി എന്ന് പറയുന്നത് ഇന്ദ്രന്റെ ഒരു സർവന്റ് ആയിരുന്നു, ഒരു അംഗരക്ഷകൻ അല്ലെങ്കിൽ ഒരു സേവകനായിരുന്നു. അപ്പം ഇന്ദ്രൻ ഇങ്ങനെ അശ്വമേധ യാഗവും വൃത്രാസുരനെ വധിച്ചതിന് ശേഷം അശ്വമേധ യാഗമൊക്കെ ചെയ്തപ്പോഴേക്കും ഇന്ദ്രന്റെ കുതിരയെ, നല്ല ഭംഗിയുള്ള കുതിര, അതിനെ ഈ കേശി എന്ന് പറഞ്ഞ സേവകൻ മോഷ്ടിച്ചു കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ ഇത് കേശിയാണ് മോഷ്ടിച്ചത് എന്ന് പറഞ്ഞപ്പോ ഇന്ദ്രൻ ബാക്കിയുള്ളവരെയൊക്കെ വിട്ടിട്ട് കുതിരയെ തിരിച്ചു കൊണ്ടുവന്നു. എന്നിട്ട് ശാപം കൊടുത്തു. ഭൂമിയിൽ പോയിട്ട് കംസന്റെ അവിടെ പോയിട്ട് കേശി ആയിട്ട് കുതിരയുടെ രൂപത്തിലുള്ള അസുരനായിട്ട് മാറിക്കോളൂ എന്ന് പറഞ്ഞു. അതാണ്
അതാണ് ഭഗവാൻ ഈ തീർത്തു കൊടുത്തത്. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായിട്ടുള്ള കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായിട്ടുള്ള ഭഗവാനെ ഋഷികേശ, കേശിനിശൂദന എന്ന് വിളിച്ചതിനാണ് ഇതൊക്കെ മീനിങ് ആണിത്. ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. ലാസ്റ്റ് ഫൈനൽ ആയിട്ട് അർജുനൻ ക്വസ്റ്റ്യൻസ് ഒക്കെ കൺക്ലൂഷൻ ആണ്. ത്യാഗം എന്താണ്, സന്യാസം എന്താണ്, സന്യാസം എന്താണ് എന്ന് ഭഗവാൻ ധാരാളം പ്രാവശ്യം പറഞ്ഞു തന്നിട്ടുണ്ട്. എങ്കിലും ഭഗവാന്റെ അടുത്ത് നിന്ന് ഒന്നും കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് അർജുനനോട് ചോദിക്കുന്നത്. 18.2 ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാൻ വാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദുഹു സർവകർമ്മ ഫലത്യാഗം രാഹുസ്ത്യാഗം വിചക്ഷണ. ശ്രീ ഭഗവാൻ പറഞ്ഞു, എന്താണ് സന്യാസം എന്നുള്ളത്? ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. വിദ്വാൻമാർ പറയുന്നു എന്ന് പറയുന്നത് എന്റെ അഭിപ്രായം എന്നല്ല ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. എന്താണ് സന്യാസം എന്ന് പറയുന്നത്? ഭൗതിക വാഞ്ചകൾക്ക്, നമുക്ക് ഈ മെറ്റീരിയൽ വേൾഡിലുള്ള ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്താലും അതിനെയൊക്കെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് പറയുന്നത്. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. എന്ത് ചെയ്താലും അതിന്റെ ഫലം ഭഗവാനിൽ സമർപ്പിക്കുന്നതിനെയാണ് ത്യാഗം എന്ന് പറയുന്നത്. ഭഗവാൻ കൃഷ്ണാർപ്പണമസ്തു എന്ന് പറഞ്ഞ് അവസാനം ഫലം ത്യജിക്കുന്നതിനെ, ആദ്യം പറഞ്ഞു കർമ്മങ്ങളെ ത്യജിക്കുന്നതാണ് സന്യാസം എന്ന് പറഞ്ഞു, രണ്ടാമത് പറഞ്ഞു കർമ്മഫലങ്ങളെ ത്യജിക്കുന്നതാണ് ത്യാഗം എന്ന് പറഞ്ഞു. അതും ഭഗവാന്റെ അഭിപ്രായമായിട്ടല്ല ഭഗവാൻ പറയുന്നത്, ഇതിനെ വിദ്വാൻമാർ അല്ലെങ്കിൽ ബുദ്ധിമാന്മാർ പറയുന്നു എന്ന് പറഞ്ഞു. എല്ലാ ശ്ലോകങ്ങളും നമുക്ക് വായിക്കാൻ നേരമില്ല, അതുകൊണ്ട് ജസ്റ്റ് മീനിങ്സ് നോക്കിയിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. സെക്കൻഡ് ലെവലില് ഓരോ ശ്ലോകങ്ങളും വായിച്ചിട്ടാണ് നമ്മൾ ഭാവാർത്ഥവും ഡെഫിനേഷൻ ഒക്കെ പഠിക്കുക. ശ്ലോകം 3, എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ, കാമ്യകർമ്മം എന്ന് പറഞ്ഞാൽ നമ്മളുടെ മെറ്റീരിയൽ ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളെല്ലാം കാമ്യകർമ്മങ്ങൾ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഡിസൈറസ് ആയിട്ട് നമ്മൾ എന്തെങ്കിലും ആഗ്രഹിക്കുമ്പോൾ അതിന് കാമ്യകർമ്മം എന്ന് പറയും. ബുദ്ധിമാന്മാരായിട്ടുള്ള ചിലർ പറയുന്നുണ്ട് എന്താണ് നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ലാത്തത്? ഒരിക്കലും യജ്ഞം, തപസ്, ദാനം എന്നുള്ളത്. തപസ് എന്ന് പറയുന്നത് നമ്മൾ കണ്ടു ഇന്നലെ, ശാരീരികമായ തപസ്, വാങ്മയമായ തപസ്, മാനസികമായ തപസ്, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. യജ്ഞം 3 തരത്തിലുള്ളതാണ്, ദാനം 3 തരത്തിലുള്ള. അപ്പോ അതെല്ലാം ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. ഹേ ഭരതശ്രേഷ്ഠ, ആ ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. ഈ ഭഗവാനാ പറയുന്നത്, ഭഗവാന്റെ ഐഡിയ. പുരുഷ വ്യാഗ്രമേ, ടൈഗർ എന്ന് വിളിക്കുന്നത്. ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. 3 തരത്തിലാണ് ത്യാഗം എന്ന് ഭഗവാൻ പറയാൻ പോകുന്നു. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല. എന്തൊക്കെയാണ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്? യജ്ഞവും ദാനവും തപസ്സും. അവ അനുഷ്ഠിക്കപ്പെടണം. നമ്മൾ എന്താ ചെയ്യുന്നത്? തപസ് എന്ന് പറയുന്നതില് നമ്മുടെ ജപമാണ്. നമ്മളുടെ തപസ് എന്ന് പറയുന്നത് 10 മിനിറ്റ് എങ്കിലും 10 മിനിറ്റ് 8 മിനിറ്റ് ആണ് ഒരു മാല ജപിക്കാൻ നമുക്ക് സാധാരണ വേണ്ട സമയം. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കാൻ വേണ്ടത് ഓരോ വേർഡും കേൾക്കുന്ന രീതിയിൽ ഹരേ കൃഷ്ണ അങ്ങനെ തന്നെ സ്പീഡ്, ഇതിലേക്കാളും കൂടുതൽ സ്പീഡ് വരുത്തരുത്. 8 മിനിറ്റ്സ് നമ്മൾക്ക് എടുക്കാം ഒരു മാലയ്ക്ക് എന്ന് പറയുക. അപ്പൊ അതാണ് നമ്മളുടെ തപസ് എന്ന് പറയുന്നത് മെയിൻ ആയിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ പാരായണവും എല്ലാം നമ്മൾ ചെയ്യാം. വീട്ടിൽ എന്തൊക്കെയാണോ അതിന് മുൻപ് ചെയ്തിട്ടുള്ളത് അതെല്ലാം നമുക്കിതിൽ പെടുത്താം. നമ്മുടെ ഉപാസന എന്ന് പറയും. അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുക എന്നവയാണ് അവ 3. പാരായണം ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? സദാസേവ്യ ശ്രീമദ് ഭാഗവതി കഥ. ഭഗവാന്റെ കഥ എന്ന് പറയുന്നത് എപ്പോഴും സേവിക്കപ്പെടേണ്ടതാണ്, കുടിക്കേണ്ടതാണ്. സേവിക്കുക എന്ന് പറഞ്ഞാൽ ഔഷധം സേവിക്കുന്നത് പോലെ. യസ്യ ശ്രവണ മാത്രേണ ഹരിസ്ഥിതം സമാശ്രയേത്. ഹരി വന്നിട്ടാണ് നമ്മളുടെ ചിത്തത്തിൽ വന്ന് ആശ്രയിക്കുന്നത്, ഇരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ ഭഗവാൻ 4-ാമത്തെ അധ്യായത്തില് ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, ജന്മകർമ്മ ചമേ ദിവ്യം ഏവം യോ വേതി തത്വതഃ ത്യക്വാദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന. എന്റെ ജന്മവും കർമ്മവും ആരാണോ മനസ്സിലാക്കുന്നത്, വിശദീകരിച്ച് പഠിക്കുന്നത്, അങ്ങനെയുള്ളവർക്ക് വീണ്ടും ശരീരം ത്യജിച്ചു കഴിഞ്ഞാൽ പുനർജന്മം ഉണ്ടാകുകയില്ല. അപ്പം ആസക്തിയോ ഫലോദ്ദേശ്യമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. അതില് ആസക്തി എന്ന് പറഞ്ഞാൽ നമ്മളുടെ രുചി നമ്മൾക്ക് വേണം ഇതൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. നമ്മൾക്ക് അതേസമയം നമ്മൾ എന്തെങ്കിലും ആഗ്രഹിച്ച് നമ്മളത് ചെയ്യേണ്ടാത്തതാണ്. ഇഹേ പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ നമ്മളുടെ ഡ്യൂട്ടി ആയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഡ്യൂട്ടി എന്ന് തന്നെ വിചാരിച്ച് നമ്മൾ ചെയ്യണം എന്നുള്ളതാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്.
എന്തൊക്കെ? യജ്ഞം, ദാനം, തപസ് എന്ന് പറയുന്നത്. നമ്മളെക്കാളും കുറച്ചും കൂടി പൈസ ഇല്ലാത്തവർക്ക് നമ്മൾ കൊടുക്കുക, നമ്മൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുക. യജ്ഞം എന്ന് പറയുന്നത് ദേവന്മാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുക. തപസ് എന്ന് പറയുന്നത് നമ്മുടെ ഡെയിലി ഉപാസനയായിട്ട് നമ്മൾ ചെയ്യുക. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. നമ്മളുടെ ഡ്യൂട്ടീസിൽ നിന്ന് നമ്മൾ ഒരിക്കലും ഓടിപ്പോകരുത്. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. നമ്മളുടെ കഷ്ടപ്പാട് പൈസയൊന്നും നമുക്ക് പോരാ എന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ ഡ്യൂട്ടീസ് അച്ഛനമ്മമാരെ നോക്കുന്നതോ അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യങ്ങളോ എന്തിലെങ്കിലും നമ്മളെ വീഴ്ച വരുത്തുന്നത് തമോ ഗുണത്തിലുള്ളതാണ്. നിയത കർമ്മങ്ങളെ, നമ്മളുടെ ഡ്യൂട്ടീസ് ഒരിക്കലും നമ്മൾ ഉപേക്ഷിച്ചുകൂടാ. പുണ്ടലീകൻ എന്ന് പറഞ്ഞൊരു ഭക്തൻ ഉണ്ടായിരുന്നു പണ്ഡരീപുരില്. അപ്പൊ ആ ഭക്തൻ എന്താ ചെയ്തത്? ഒരു ദിവസം അച്ഛനും അമ്മയൊക്കെ വരണു എന്ന് പറഞ്ഞു, എന്നിട്ടും ഞാൻ മാത്രം പോകും കാശിക്ക് എന്ന് പറഞ്ഞ് കാശിക്ക് പോയി. അപ്പൊ അച്ഛനമ്മമാരോട് അത്ര ഭക്തിയുള്ള കൂട്ടത്തിലാണ്, പക്ഷെ അച്ഛനമ്മമാരോട് അത്രയ്ക്ക് അങ്ങോട്ട് റെസ്പെക്ട് ഇല്ലായിരുന്നു. അപ്പം കാശിക്ക് പോകണം എന്ന് പറഞ്ഞ് ഗംഗാ സ്നാനം ചെയ്യണം എന്ന് പറഞ്ഞ് പുറപ്പെട്ടു. അച്ഛനമ്മമാര് നിങ്ങളൊന്നും വരണ്ട, പ്രായമായവർക്ക് അവിടെ പോയിട്ട് എന്ത് ചെയ്യാനാ, എന്റെ കയ്യിൽ അത്ര പൈസയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അവസാനം വഴിയിൽ കുറെ നടന്നു കഴിഞ്ഞപ്പോഴേക്കും കുതിരപ്പുറത്തൊക്കെ പോയി. എന്നിട്ട് ഒരു രണ്ടായിട്ട് പിരിയുന്ന, ഫോറസ്റ്റിലെത്തിയപ്പോഴേക്കും രണ്ടായിട്ട് പിരിയുന്ന വഴി കണ്ടു. ഒരു വഴി ഫോറസ്റ്റിലേക്കാ പോകുന്നത്, ഒരു വഴിയിൽ കുറച്ച് ആൾക്കാർ നടന്നു പോയതുപോലത്തെ ഒരു വഴി, ഒരു ഒറ്റയടി പാത കണ്ടു. അപ്പൊ അവിടെ ഏതെങ്കിലും ആശ്രമം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ആ വഴിയിലൂടെ പോയി. അവിടെ കുക്കുട മഹർഷിയുടെ ആശ്രമം ഉണ്ടായിരുന്നു. കുക്കുട മഹർഷിയുടെ ആശ്രമത്തിൽ പോയിട്ട് ഇന്ന് ഇവിടെ തങ്ങാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അവിടെ താമസിച്ചു. അന്നത്തെ ദിവസം കുക്കുട മഹർഷി ഭക്ഷണമൊക്കെ കൊടുത്തു. അതിനുശേഷം ഉറങ്ങാനായിട്ട് സൗകര്യമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഇരുന്ന സമയത്ത് രാത്രിയായപ്പോഴേക്കും 2-3 സ്ത്രീകൾ വന്നിട്ട് പറമ്പൊക്കെ അടിച്ചു വാരുന്നു, സമിതിയൊക്കെ എടുത്തു വെക്കുന്നു, കുക്കുട മഹർഷിക്ക് എന്താ വെള്ളം വേണ്ടതൊക്കെ ശേഖരിച്ചു വെക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് ഈ പുണ്ടലീകന് ഭയങ്കര അതിശയം തോന്നി. ഇത് ആരാണിത് രാത്രി സമയത്ത് എന്ന് ചോദിച്ചിട്ട് അവരോട് തന്നെ പോയി ചോദിച്ചു, ആരാണ് നിങ്ങൾ എന്ന് ചോദിച്ചപ്പോ അവര് പറഞ്ഞു, ഗംഗ, യമുന, സരസ്വതി എന്ന റിവേഴ്സ് ആണ്, പുണ്യ നദികളാണ് ഞങ്ങള്, കുക്കുട മഹർഷിയെ സേവിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് സേവിക്കാൻ, എന്താണ് സ്പെഷ്യാലിറ്റി എന്ന് ചോദിച്ചപ്പോ എന്താ പറഞ്ഞത് എന്നറിയോ അവര് പറഞ്ഞു, അച്ഛനമ്മമാരെ വളരെ നന്നായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കുക്കുട മഹർഷി. അതാണ് മാതാപിതാക്കളെ വളരെയധികം ഭഗവാന് തുല്യം നോക്കിയിട്ടുണ്ടായിരുന്നു, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരുടെ ഗൃഹം എന്ന് പറയുന്നതാണ് തീർത്ഥസ്ഥലം എന്ന് പറയുന്നത്, അല്ലാതെ ഞങ്ങൾ ഒഴുകുന്ന സ്ഥലമല്ല തീർത്ഥസ്ഥലം എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ കുക്കുട മഹർഷിയുടെ ആ മഹിമ ഈ പുണ്ടലീകന് മനസ്സിലായത്. പുണ്ടലീകൻ വേഗം തിരിച്ചു പോയി വീട്ടിലേക്ക്. എന്നിട്ട് അച്ഛനമ്മമാരെയും കൂട്ടിയിട്ട് കാശിക്ക് പോയി. എന്നിട്ട് അതിനുശേഷം വളരെയധികം ഭക്തിയോടുകൂടി അച്ഛനമ്മമാരെ അവസാനം വരെ നന്നായിട്ട് നോക്കി. അങ്ങനെ ഒരു ദിവസം ഭക്ഷണം കഴിപ്പിച്ചുകൊണ്ടിരുന്നു, കുളിപ്പിച്ച് എല്ലാം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, സാധാരണ പോകുന്ന സമയത്ത് അമ്പലത്തിൽ പോയില്ല. പണ്ഡരീപുരാണ് ഈ മഹാരാഷ്ട്രയിലെ പണ്ഡരീപുർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വിഠലനായിട്ട് ഭഗവാൻ നിൽക്കുന്ന അവിടെ കൃഷ്ണൻ തന്നെയാണ്. അപ്പൊ അവിടെ പോവാൻ പറ്റിയില്ല. അപ്പൊ പോവാൻ പറ്റാത്ത സമയത്ത് അച്ഛനമ്മമാർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് കുറച്ച് താമസിച്ചു. ആ സമയത്ത് എന്നും വരുന്ന സമയത്ത് പുണ്ടലീകൻ എന്താ വരാത്തത് എന്ന് നോക്കിയിട്ട് ആരാ വന്നത് വീട്ടിലേക്ക്? ഭഗവാൻ തന്നെ എഴുന്നേറ്റ് വന്നു. നമ്മളൊരു ടൈം നോക്കി കീപ്പ് ചെയ്ത് അമ്പലത്തിൽ പോവാ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഭഗവാൻ നമ്മളെ വെയിറ്റ് ചെയ്യും. നമ്മൾ ഭഗവാനെ കാണുകയല്ല വേണ്ടത്, ഭഗവാൻ നമ്മളെ കാണുകയാ വേണ്ടത്. എത്ര തിരക്കിലും തിക്കിലും പെട്ടാലും നമ്മൾ ജസ്റ്റ് ഓർക്കേണ്ടത് എന്താ? ഭഗവാനെ നീ എന്നെ കാണുന്നു എന്നുള്ളതാണ്. നമ്മൾ കാണുന്നതല്ല ഇമ്പോർട്ടൻസ്. അപ്പൊ പുണ്ടലീകൻ അന്വേഷിച്ച് ഭഗവാൻ വന്നു. എന്നിട്ട് പുണ്ടലീക എന്ന് വിളിച്ചു. ആരായാലും സാരമില്ല, അവിടെ നിന്നോളൂ, ഞാൻ അച്ഛനമ്മമാർക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു പുണ്ടലീകൻ. എന്നിട്ട് അപ്പൊ ഭഗവാൻ പറഞ്ഞു, പുണ്ടലീക ഇവിടെ ഭയങ്കര ചൂടാണ്, വെയിലാണ്, കാല് പൊള്ളുന്നു എന്ന് പറഞ്ഞു. പൊള്ളുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും പുണ്ടലീകൻ ഇഷ്ടിക കഷ്ണം എടുത്തിട്ട് എറിഞ്ഞു കൊടുത്തു. ആ ഇഷ്ടികയിൽ കയറി നിന്നോളൂ എന്ന് പറഞ്ഞു. ഇഷ്ടിക അത്രയ്ക്ക് ചൂടുണ്ടാവില്ല. അപ്പൊ അതിൽ കയറി നിന്നു ഭഗവാൻ. അതിൽ കയറി നിൽക്കണമെങ്കിൽ എങ്ങനെയുണ്ടാവണം? ഇവിടെ കൈവയ്ക്കണം, എന്നാലേ ആ ബാലൻസ് കിട്ടുള്ളൂ. അങ്ങനെയാണ് അവിടെ ഇപ്പോഴും ഭഗവാനുള്ളത്. അതാ പുണ്ടലീകൻ. എന്നിട്ട് പുറത്ത് വന്നപ്പോഴെന്താ ഭഗവാനാണ് നിൽക്കുന്നത്. എന്നിട്ട് എന്താ വേണ്ടത്, എന്തിനാ വന്നത് എന്ന് ചോദിച്ചപ്പോ, എന്നും എന്നെ കാണാൻ വരുന്നതല്ലേ, നിന്നെ കണ്ടില്ല അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അതാണ് നമ്മളുടെ നിയത കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. ഭഗവാൻ എപ്പോഴും നമ്മൾക്ക് കൂട്ടുണ്ടാകും.
നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. നമ്മളുടെ കയ്യില് പൈസ ഇല്ലാത്തതോ എന്തെങ്കിലും കാര്യം പറഞ്ഞ് നമ്മൾ ചെയ്യാണ്ടിരിക്കരുത്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. ഹേ അർജുന, ഭൗതിക സംഗ്രഹിതനായും ഫലമുദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. എന്റെ ഡ്യൂട്ടിയാണ് എന്ന് വിചാരിച്ച് ഫലമൊന്നും ഉദ്ദേശിക്കാതെ, ഇപ്പൊ നമ്മളെ കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുമ്പോ കുറച്ച് പ്രായമാകുമ്പോഴേക്കും അവരെന്നെ നോക്കുക, അതൊന്നും അല്ല നമ്മൾ ചെയ്യേണ്ടത്. ഇതെന്റെ ഡ്യൂട്ടിയാണ്, എനിക്ക് ഭഗവാൻ തന്നിട്ടുള്ള പ്രസാദമാണ്. എന്റെ കുട്ടികളാണെങ്കിലും ആരാണെങ്കിലും എന്റെ ഫാമിലി എല്ലാം ഭഗവാൻ തന്നിട്ടുള്ളതാണ്. അതെന്റെ ഡ്യൂട്ടിയാണ്, ഞാൻ നന്നായിട്ട് നോക്കുമെന്ന് വിശ്വസിച്ചിട്ടാണ് ഭഗവാൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതെന്റെ ഡ്യൂട്ടിയാണ് എന്ന് പറഞ്ഞു ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. ഇനി ഭഗവാൻ പറയുന്നു, താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. ഭഗവാൻ എന്റെ ഹൃദയത്തിലുണ്ട് എന്ന് വിശ്വസിച്ച്, എപ്പോഴും കൃഷ്ണൻ എന്റെ ഉള്ളിലുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. ഭഗവാൻ എപ്പോഴും ആശ്രയിച്ചു കൊണ്ടിരിക്കുന്ന 9th ചാപ്റ്ററിൽ എന്താ ഭഗവാൻ പറഞ്ഞത്? മന്മനാഭവമദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു. തൊട്ടിലെ കുഞ്ഞിനെ എങ്ങനെയാണോ അമ്മ കരുതുന്നത് അതുപോലെ തന്നെ വേണം ഭഗവാനിൽ നമ്മളുടെ മനസ്സുറയ്ക്കാൻ. അപ്പം ആ മനസ്സുകൊണ്ട് നമ്മൾ നടക്കുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മൾക്ക് സുഖദുഃഖങ്ങളൊന്നും അനുഭവിക്കേണ്ടി വരില്ല. ഭഗവാൻ അതിന്റെ എല്ലാ ചീത്ത ഫലങ്ങളും പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും എന്ന ഭഗവാൻ പറയുന്നത് നമ്മളുടെ എല്ലാ തന്നെ മാറിപ്പോകും. അതല്ലെങ്കിൽ എത്രയോ വർഷത്തോളം, എത്രയോ ജന്മങ്ങളോളം നമ്മൾ ഈ നരകത്തിൽ ഇങ്ങനെ കിടക്കേണ്ടി വരും. അത് തന്നെയാ ഭഗവാൻ പറയുന്നത്, മന്മനാഭവമദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു. അനാസക്തമായും രാഗദ്വേഷ. ഇനി നമ്മളുടെ കർമ്മത്തെ പറ്റിയാ ഭഗവാൻ പറയുന്നത്. ഇത്ര നേരം ത്യാഗത്തെ പറ്റി പറഞ്ഞു, ഇനി കർമ്മത്തെ പറ്റിയാണ് ഭഗവാൻ പറയുന്നത്. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയപ്പെടുന്നു. നമ്മളുടെ ഡ്യൂട്ടീസ് അനാസക്തിയോടുകൂടി നാളെ എനിക്ക് ഇത്ര പൈസ കിട്ടും അങ്ങനെയുള്ള ഫീലിങ്സ് ഒന്നും ഇല്ലാതെ എല്ലാം ഭഗവാന്റെ ഇച്ഛ എന്ന് വിചാരിച്ച് രാഗദ്വേഷരഹിതമായും ആരോടും നമ്മൾക്ക് ഓവറായിട്ടുള്ള ഒരു ഇതോ ഇല്ല, ആവശ്യമില്ലാത്ത കൺട്രോൾ ഇല്ലാത്ത ദേഷ്യമോ കൺട്രോൾ ഇല്ലാത്ത യാതൊരു ആസക്തിയും ഇല്ലാതെ ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യപ്പെടുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏതെങ്കിലും ഒരു പൊസിഷനോ എന്തെങ്കിലും മണി അല്ലെങ്കിൽ എന്തെങ്കിലും വേണം എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന, ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസ കർമ്മം. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും നമ്മൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും കൂടി ദ്രോഹം വരുന്ന രീതിയിൽ ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമത്രേ താമസം എന്ന് പറയുന്നത്. പറയുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. മീൻസ് മലയാളം അറിയാവുന്നവർക്ക് അറിയാമായിരിക്കും. അപ്പം മറ്റുള്ളവർക്ക് ദ്രോഹം ഉണ്ടാകുമോ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കെട്ടുപാടുകൾ, എന്തെങ്കിലും അതിനെ ബന്ധപ്പെടുത്തിയിട്ടുള്ള എന്തെങ്കിലും ഉപദ്രവങ്ങൾ ഉണ്ടാവോ എന്നൊന്നും നോക്കാതെ ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മമത്രേ എന്റെ താമസം. ഇനി ബുദ്ധിയെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്, പ്രവർത്തിച്ച നിവൃത്തിച്ച ഇതാണ്. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്തുകൂടാത്തത്, ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ നമ്മൾക്ക് നന്നായിട്ട് അറിയാവുന്ന മെച്ചുവേർഡ് ആയിട്ടുള്ള പെരുമാറ്റമാണ് നമ്മളുടെ സാത്വികമായ ബുദ്ധി. അത് ബന്ധം എന്താണ് ബന്ധിപ്പിക്കുക, എന്താണ് നമ്മൾക്ക് മോക്ഷത്തിന് കാരണമാകുക എന്നൊക്കെ മനസ്സിലായി നമ്മൾ പെരുമാറുമ്പോൾ അതിന് സാത്വികമായ ബുദ്ധി എന്ന് പറയും. ഭഗവത്ഗീതയൊക്കെ വായിച്ച് നമ്മൾ ഭാഗവതമൊക്കെ വായിച്ച് നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കി ആ തരത്തിൽ പോകുന്നതാണ് സാത്വികം. ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ത്, ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണ് രാജസം. ഇതൊന്നും അറിയാതെ തോന്നിയതുപോലെ ചെയ്യുന്നതാണ് രാജസം എന്ന് പറയുന്നത്. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. ഈ വേൾഡ് വാറിന്റെ സമയത്തൊക്കെ ഹിറ്റ്ലറാണ് കുറെ പേരെയൊക്കെ കൊന്നൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഹിറ്റ്ലറാണ് ദൈവം എന്ന് വിചാരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നോർമൽ ആയിട്ടുള്ള ഓർഡിനറി പീപ്പിളിനെ അവര് ദൈവം എന്നൊക്കെ വിചാരിക്കും. എന്നിട്ട് ഏതെങ്കിലും മഹത്തായ വ്യക്തിയെ കാണുമ്പോഴേക്കും അവര് വളരെ വെറുപ്പോട്
മനസ്സോടുകൂടി നോക്കും. അങ്ങനെയുള്ളതാണ് താമസമായ ബുദ്ധി എന്ന് പറയുന്നത്. വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും മൂഢതയാണ് അവർക്ക് വരിക. മൂഢത, അവർക്ക് ബുദ്ധി ഉണ്ടാവില്ല. എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് മനസ്സിലാവില്ല. ചീത്ത ആൾക്കാരായിരിക്കും, അവർക്ക് വില്ലൻസ് ആയിരിക്കും. അവര് ദൈവം എന്ന് വിചാരിക്കുക. അധർമ്മത്തെ ധർമ്മമായിട്ടും അവര് വിചാരിക്കും, ധർമ്മത്തെ അധർമ്മമായും. എന്നിട്ട് തെറ്റായ വഴിക്ക് പോകുന്ന ബുദ്ധിയാണ് താമസമായിട്ടുള്ള ബുദ്ധി. ഇനി ഭഗവാൻ ഏകദേശം കൺക്ലൂഷനിലേക്ക് കടന്നു കഴിഞ്ഞു. ബ്രഹ്മഭൂത പ്രസന്നാത്മാന ശോചതി ന കാംക്ഷതി സമ സർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. എങ്ങനെയുള്ളവർക്കാണ് ഭക്തി ഉണ്ടാവുക? ഈ ബ്രഹ്മഭൂത പ്രസന്നാത്മാ, ബ്രഹ്മഭൂതം ഒരേ അവസ്ഥ, ഒരേപോലെ ഭഗവാനോട് ചേർന്നിട്ടുള്ള മനസ്സോടുകൂടി പ്രസന്നാത്മ, പ്രസന്നനായി, ന ശോചതി ന കാംക്ഷതി, ഒരു ആഗ്രഹങ്ങളില്ല, ദുഃഖങ്ങളില്ല. സമ സർവേഷു ഭൂതേഷു, എല്ലാ ജീവജാലങ്ങളിലും ഒരുപോലെ മദ്ഭക്തിം ലഭതേ പരാം. അങ്ങനെയുള്ള ആളാണ് എന്റെ സേവനത്തിൽ മുഴുകുന്നത്. ഈ ആധ്യാത്മികാവസ്ഥയിൽ എത്തിച്ചേർന്നവൻ പരബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. ബ്രഹ്മഭൂത പ്രസന്നാത്മ, ബ്രഹ്മഭൂതം. നമ്മളുടെ മനസ്സിൽ സന്തോഷമുണ്ടെങ്കിൽ തന്നെ വിചാരിക്കുക, ഭഗവാൻ നമ്മുടെ ഹൃദയത്തില്, നമ്മളും ഭഗവാനും ഏകമായി കഴിഞ്ഞു മനസ്സുകൊണ്ട് എന്ന് വിചാരിക്കുക. എപ്പോഴും ദുഃഖമായിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഭഗവാൻ ഒരിക്കലും അടുത്തില്ല എന്നുള്ളതാണ് സത്യം എന്ന് പറയുന്നത്. അപ്പം അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, ആഗ്രഹവുമില്ല, ഭഗവാനുണ്ട് കൂടെ, പിന്നെന്താ, എല്ലാം ഉണ്ട് എന്നുള്ളത്. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ്. എപ്പോഴും നമ്മൾക്ക് ആരോടെങ്കിലും ദേഷ്യം, അതുപോലെ ആരോടെങ്കിലും ഒരു കോമ്പറ്റീഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഭഗവാൻ നമ്മളുടെ അടുത്ത് നിന്ന് എത്രയോ ദൂരമാണ് എന്ന് മനസ്സിലാക്കുക. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഭഗവാന്റെ ഭക്തി ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ മറ്റുള്ളവരെ ദ്രോഹിക്കാനോ അതല്ലെങ്കിൽ അങ്ങനെയുള്ളതൊക്കെ ആയിരിക്കും നമ്മളുടെ ഇത്. പ്രണാദപീസോ നീചേന, ശിക്ഷാഷ്ടകത്തില് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു ആകെ എഴുതിയിരിക്കുന്നത് ശിക്ഷാഷ്ടകം മാത്രമാണ്. അതിലെ 8 ശ്ലോകങ്ങളാണ്. ഇതിലെ 3ാമത്തെ ശ്ലോകമാണിത്. പ്രണാദപീസോ നീചേന തരോരപി സഹിഷ്ണുന അമാനിനാമാനദേന കീർത്തനീന സദാ ഹരിഹി. ത്രിനാഥപി സുനീചന, പുല്ല് പോലെ തന്നെ നമ്മള് ഹമ്പിൾ ആയിരിക്കുക. തരോരപി സഹിഷ്ണുന, വൃക്ഷത്തെ പോലെ, ഫലവൃക്ഷത്തെ പോലെ നമ്മള് സഹിഷ്ണുവായിരിക്കുക. അമാനിനാമാനദേന, മാനിക്കാത്തവരെയും അങ്ങോട്ട് മാനിക്കുക, എന്നിട്ട് ദ്രോഹിക്കാതിരിക്കുക. അങ്ങനെയുള്ളവർക്കാണ് കീർത്തനീയ സദാഹരി, എപ്പോഴും സദാ ഹരികീർത്തനം ചെയ്യാനുള്ള അർഹതയുള്ളത്. അങ്ങനെ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. 55 5th ശ്ലോക പറയുന്നു. ഭക്യാമാം അഭിജാനാതി യാവാൻ യശ്ചാസ്മി തത്വതഃ തതോ മാം തത്വതോ ജ്ഞാത്വാ വിശതേ തദനന്തരം. ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ ഞാൻ എന്ന പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ഭക്യാമാം അഭിജാനാതി, ഭക്തി കൊണ്ട് മാത്രമേ എന്നെ അറിയാൻ സാധിക്കുള്ളൂ. യാവാൻ യശ്ചാസ്മി തത്വതഃ, ആ ഭക്തി കൊണ്ട് മാത്രമേ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ, തതോമാം തത്വതോ ജ്ഞാത്വ, എന്നെ കുറിച്ചുള്ള പൂർണ്ണബോധത്തോടുകൂടി വിശദേ തദനന്തരം ഭഗവത് സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. നമ്മൾ കണ്ടതാണ് ഗോലോകധാമത്തിന്റെ പിക്ചറില് കൃഷ്ണ നദി കണ്ടതാണ്. അവിടെ ആഗ്രഹങ്ങളെല്ലാം വിട്ടു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് പ്രവേശനമുള്ളൂ. എന്തുകൊണ്ടാണ്? നമ്മൾക്ക് പേഴ്സണൽ ആയിട്ടുള്ള ആഗ്രഹങ്ങളൊന്നല്ല അവിടെ ജസ്റ്റ് നമ്മള് സർവീസിനാണ് പോകുന്നത്, ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇപ്പൊ നമ്മൾക്ക് തുളസീദളമായിട്ടാണ് അല്ലെങ്കിൽ എന്തായിട്ടാ അവിടെ ആവേണ്ടത്? ഭഗവാന്റെ ഫ്രണ്ട് ആണോ, ഗോപിമാരാണോ, എന്താണ് ആവേണ്ടത്? അതായിരിക്കും നമ്മളെ അവിടെ ഭഗവാൻ സ്ഥാനം കൊടുക്കുക. രാധാറാണിയും ഭഗവാനും ഒന്ന് തന്നെയാണ്. അപ്പൊ രാധാറാണി ആകണം എന്ന് വിചാരിക്കരുത്. എന്തെന്ന് വെച്ചാൽ ഒരേ ഒരു രാധാറാണിയേ ഉള്ളൂ, ബാക്കി എല്ലാവരും ഗോപിമാരാണ്. അപ്പം ഭഗവാൻ പറയുന്നു, ഭക്തിയാമാം അഭിജാനാതി, ഭക്തി കൊണ്ട് മാത്രമേ എന്നെ അറിയാൻ കഴിയുള്ളൂ. ആ ഭക്തി കൊണ്ട് മാത്രം എന്നെ കുറിച്ച് പൂർണ്ണ ബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. ഇത് നമ്മള് സ്റ്റോറി പറഞ്ഞതാണ്. ഗജേന്ദ്രന്റെ ഇന്ദ്രദ്യുമ്നൻ എന്ന് പറഞ്ഞ രാജാവായിരുന്നു. അഗസ്ത്യമുനിയുടെ ശാപം കൊണ്ട് ത്രികൂട പർവ്വതത്തിന്റെ താഴ്വരയിൽ അഗസ്ത്യ മഹർഷി വന്നപ്പോഴേക്കും എഴുന്നേറ്റ് നിന്ന് ഉപചരിച്ചില്ല, സമാധിയിൽ ഇരിക്കുകയായിരുന്നു. അപ്പം ഗജേന്ദ്രൻ, ആനയാവട്ടെ നീ സമാധിയിലിരുന്നത് പോലെ, ആനയെ പോലെ ഇരുന്ന നീ ആനയാകട്ടെ എന്ന് പറഞ്ഞ് കൊടുത്തതാണ് ശാപം എന്ന് പറയുന്നത്. ത്രികൂട പർവ്വതത്തിന്റെ താഴ്വരയില് ആനന്ദിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു ഗജേന്ദ്രൻ. ഒരു ദിവസം പ്രാരബ്ധ കർമ്മം കൊണ്ട്
ഹോഹു എന്ന ഗന്ധർവൻ മുതലയായിട്ട് വന്ന് അതുപോലെ തന്നെ പ്രാരബ്ധം ഹോഹു എന്ന ഗന്ധർവനും ഉണ്ടായിരുന്നു. എല്ലാ മഹർഷിമാരെയും കാലിൽ പിടിക്കുമായിരുന്നു കുളിക്കാൻ ഇറങ്ങിയ സമയത്ത്. അതുകൊണ്ട് തന്നെ അവരെ മുതലയാവട്ടെ എന്ന് ശപിച്ചതായിരുന്നു. എന്നിട്ട് അവര് രണ്ടാളും കൂടിയിട്ട് 1000 വർഷമാണ് മുതല ഗജേന്ദ്രന്റെ കാലിൽ പിടിച്ചു കിടന്നത്. എന്നിട്ട് അവസാനം ഭഗവാൻ എന്ത് ചെയ്തു? അവസാന സമയം മൂക്കോളം മുങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഗജേന്ദ്രന് സ്വന്തം ഓർമ്മ വന്നത്, കഴിഞ്ഞ ജന്മമൊക്കെ ഓർമ്മ വന്നത്, പഠിച്ച ശ്ലോകങ്ങളൊക്കെ ഓർമ്മ വന്നത്. എന്നിട്ട് ശ്ലോകങ്ങളൊക്കെ ചൊല്ലി നമസ്കരിക്കാൻ തുടങ്ങി. നമസ്കരിക്കുന്ന സമയത്ത് നാരായണാഖില ഗുരു ഭഗവാൻ നമസ്തേ എന്ന് പറഞ്ഞിട്ട് താഴെയുണ്ടായിരുന്ന ഭഗവാനെ കണ്ടു. ഭഗവാൻ ഓടി വന്നു. ഇത് കേട്ടപ്പോഴേക്കും ഭഗവാൻ ഓടി വന്നു. എന്നിട്ട് ഭഗവാനെ കണ്ടപ്പോഴേക്കും താഴെയുണ്ടായിരുന്ന വെള്ളത്തിലുണ്ടായിരുന്ന താമരപ്പൂവ് എടുത്തിട്ട് നാരായണാഖില ഗുരു ഭഗവാൻ നമസ്തേ എന്ന് പറഞ്ഞ് നമസ്കരിച്ചു. അപ്പം ഗജേന്ദ്രന് സുഖം കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം മുതലയുടെ കഴുത്താണ് ഭഗവാൻ കഷ്ണിച്ചത് സുദർശന ചക്രം കൊണ്ട്. എന്നിട്ട് ഗജേന്ദ്രനെ മോചിപ്പിച്ചിട്ട് സ്വന്തം 4 കൈകളോടുകൂടിയ രൂപം എടുത്തിട്ട് ഭഗവാൻ വൈകുണ്ഠ ലോകത്തിലേക്ക് കൊണ്ടുപോയി. അപ്പം ആ ഭക്തിയാണ് നമ്മൾക്ക് വേണ്ടത്. ലാസ്റ്റ് നമ്മൾ 8ാമത്തെ ലെസണിൽ പഠിച്ചതാണ് അന്തകാലേ മാമേവ സ്മരൻ മുക്വാ കളേബരം. ലാസ്റ്റ് മൊമെന്റില് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ആരാണോ ശരീരം വെടിയുന്നത് അവര് എന്റെ തന്നെ ഭാവമായിരിക്കും സ്ഥാപിക്കുക എന്നുള്ളതിന്റെ ഉത്തമം ഉദാഹരണമാണ് ഗജേന്ദ്രൻ എന്ന് പറയുന്നത്. ലാസ്റ്റ് മൊമെന്റിൽ നമ്മൾക്ക് ഓർമ്മ വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കണം. ജപം ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് ലാസ്റ്റ് മൊമെന്റിൽ ഭഗവാന്റെ നാമം എടുക്കാനുള്ള അർഹത ഉണ്ടാവുള്ളൂ. എന്നാൽ മാത്രമേ ഭഗവത് സാമ്രാജ്യത്തിലേക്ക് നമ്മൾക്ക് പോകാൻ സാധിക്കുള്ളൂ. ഭക്തി എന്ന് പറയുന്നത് ഉണ്ടായി വരണം. നമ്മള് എല്ലാവരുടെ ഹൃദയത്തിലും ഭക്തിയുണ്ട്. ജസ്റ്റ് അത് ചിലപ്പോ ഒരു വിത്ത് പോലെ ചെറുതായിട്ട് കിടക്കുന്നുണ്ടാവും. നമ്മൾ അതിനെ ഊതി കത്തിച്ച് വലുതാക്കി കൊണ്ടുവരിക. 18.56 ഭഗവാൻ പറയുന്നു, സർവകർമാണ്യപി സദാ കുർവാണോ മത് വ്യപാശ്രയഃ മത് പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. സർവകർമാണ്യപി സദാ ഏതു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്നാലും കുർവാണോ മത് വ്യപാശ്രയഃ എന്നെ മാത്രം ആശ്രയിക്കുന്ന മത് പ്രസാദാദവാപ്നോതി എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്തെയും മത് പ്രസാദാദവാപ്നോതി പ്രസാദത്തെയും ഭഗവാന്റെ പദമവ്യയം എന്റെ ധാമം പ്രാപിക്കും. എന്താ ഭഗവാൻ പറയുന്നത്? ഏത് തരം പ്രവർത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായി എന്റെ ധാമം പ്രാപിക്കും. ഭഗവാൻ ഓഫർ ചെയ്യുകയാണ് എന്ത്? ഭഗവാന്റെ കാരുണ്യവും പ്രസാദവും ഭഗവാന്റെ സംരക്ഷണവും ഭഗവാൻ ഓഫർ ചെയ്യുന്നുണ്ട്. ഭഗവാൻ തരുന്നുണ്ട്. നമ്മളുടെ അച്ഛനെ പോലെ തന്നെ അല്ലെങ്കിൽ അമ്മയെ പോലെ തന്നെ നമ്മളെ അത്രത്തോളം കൈവെള്ളയിൽ കൊണ്ടിരിക്കുകയാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഭക്തനെ എന്താ ഭഗവാൻ പറയുന്നത്? ഇതാണ് ഞാൻ ഭക്തന് അധീനനാണ് എന്നാ പറയുന്നത്. അപ്പം ഏതുതരം പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും നമ്മള് മന്മനാഭവമദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു അത്രയും തന്നെ ചെയ്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഭഗവാന്റെ ധാമം നമ്മള് പ്രാപിക്കും. അതല്ലെങ്കിൽ നമ്മള് ബർത്ത് ആൻഡ് ഡെത്ത് സൈക്കിളിൽ ഇങ്ങനെ കിടന്ന് ജരാമരണ വ്യാധികളിൽ പെട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ജയൻ വീൽ എന്ന പോലെ ഇങ്ങനെ മാറിക്കൊണ്ട് ഇരിക്കും. ഏറ്റവും നല്ല ശ്ലോകമാണ് 18.58. എനിക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദ തരിഷ്യസി അതചേത്വമഹങ്കാരാൻ നശ്രോഷ്യസി വിനശ്യസി. മച്ചിത്ത സർവദുർഗാണി എന്നിൽ തന്നെ മനസ്സ് വെച്ചിരുന്നാൽ, ചിത്തം എന്നിൽ തന്നെ ഉറപ്പിച്ചു കൊണ്ടിരുന്നാൽ, സർവദുർഗാണി എല്ലാ പ്രതിബന്ധങ്ങളിൽ നിന്നും മത്പ്രസാദ തരിഷ്യസി എന്റെ പ്രസാദം കൊണ്ട് നിനക്ക് പ്രതിബന്ധങ്ങളിൽ നിന്ന് അതിജീവിക്കാൻ സാധിക്കും. അധചേത്വം അഹങ്കാരാൻ നശ്രോഷ്യസി വിനശ്യസി. അതേസമയം ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ വിദ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതമനുസരിക്കാതെ പോയാൽ ആകട്ടെ നാശമാണ് ഫലം. എന്റെ ഓപ്പോസിറ്റ് പോകുന്നവർക്ക് എന്താണ് ഭഗവാൻ പറയുന്നത്? നാശമാണ് ഫലം. അതേസമയം മച്ചിത്ത എന്നിൽ മനസ്സുറപ്പിച്ചു കൊണ്ടിരുന്നാൽ സർവദുർഗാണി മത്പ്രസാദ തരിഷ്യസി എല്ലാ പ്രതിബന്ധങ്ങളെയും വളരെ ഈസി ആയിട്ട് എന്റെ പ്രസാദം മത്പ്രസാദ തരിഷ്യസി എന്റെ പ്രസാദം കൊണ്ട് തന്നെ അതിജീവിക്കാൻ സാധിക്കും. ഇതിലുള്ളത് ജഗായ് മദായിയുടെ സ്റ്റോറിയാണ്. ജഗായ് മദായി എന്ന് പറഞ്ഞാല് കൽക്കട്ടയിൽ ഉണ്ടായിരുന്ന 2 ബ്രദേഴ്സ് ആണ്. ഏറ്റവും മോശമായ പ്രവൃത്തികളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ശ്രീകൃഷ്ണൻ ചൈതന്യ മഹാപ്രഭുവിന്റെ കാലത്ത് അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും മോശമായിട്ടുള്ള പ്രവൃത്തികളിൽ ഏറ്റവും മോശമായിട്ടുള്ളത് എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ബ്രദേഴ്സ് ആണ്.
അപ്പം നിത്യാനന്ദ പ്രഭുവും എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ അസോസിയേറ്റ്സ് എല്ലാം കൂടിയിട്ട് എല്ലാവരുടെ വീടുകളിലൊക്കെ പോയിട്ട് ഇങ്ങനെ ജപിക്കണം എന്നൊക്കെ പറയും, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം എന്നൊക്കെ പറയുമ്പോഴേക്കും അവരെ ഉപദ്രവിക്കും, റോഡിലൂടെ പോകുമ്പോഴേക്കും ഉപദ്രവിക്കും. എന്നിട്ട് ഇവര് ഓടേണ്ടിയൊക്കെ വന്നിട്ടുണ്ട് നിത്യാനന്ദ പ്രഭുവൊക്കെ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഒരാളെ ഇഷ്ടിക എടുത്തിട്ട് എറിഞ്ഞു നിത്യാനന്ദ പ്രഭുവിന്റെ നെറ്റിയിലേക്ക്, നെറ്റി മുറിഞ്ഞ് ചോര വന്നു. ആ സമയത്ത് ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു അവിടെ വന്നിട്ട് ചക്രം എടുക്കാൻ പോയി ഇവരെ കൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പൊ നിത്യാനന്ദ പ്രഭു പറഞ്ഞു, ഭഗവാനെ നമ്മള് ഈ ജന്മം ചക്രമെടുത്ത ഹരികൃഷ്ണ മഹാമന്ത്രം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു, നമ്മള് ഭക്തരായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആ സമയത്ത് അവർക്ക് മനസ്സ് വ്യത്യാസം വന്നിട്ട് അവര് നമസ്കരിച്ചിട്ട് ഏറ്റവും വലിയ ഡിവോട്ടീസ് ആയിട്ട് മാറണു, ജഗായി മതായി. ഇനിയുള്ള സെക്കൻഡ് ലെവലിൽ തേർഡ് ലെവലിലൊക്കെ ഇതാമണി മാതാജിയൊക്കെ നന്നായിട്ട് പറഞ്ഞു തരും, ഈ സ്റ്റോറിയൊക്കെ എന്നെക്കാളും നന്നായിട്ട് പറഞ്ഞു തരും. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത. സെക്കൻഡ് ശ്ലോക പറയുന്നു, തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദ പരാം ശാന്തി സ്ഥാനം പ്രാപ്യതി ശാശ്വതം. ഭഗവാൻ എന്താ പറയുന്നത്? ലാസ്റ്റ് ലെസണിൽ ഫുള്ള് പറയുന്നത് ഭഗവാന്റെ ധാമത്തിലേക്ക് വരുന്ന കാര്യങ്ങളാണ്. എങ്ങനെ വരണം, പിന്നെ തിരിച്ചു വരവില്ലാത്ത സ്ഥലത്തേക്ക് എങ്ങനെയാണ് വരേണ്ടത്, എന്റെ അടുത്തേക്ക് എങ്ങനെയാ എത്തുക, ഇതാ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. തമേവ ശരണം ഗച്ഛ, ആ പരമപുരുഷന്, തമേവ ആ ഇത്രയും നേരം പറഞ്ഞ പരമപുരുഷന് നീ ആത്മാർപ്പണം ചെയ്യൂ. ശരണം ഗച്ഛ സർവഭാവേന ഭാരത, എല്ലാം കൊണ്ടും ശരണം ചെയ്യൂ. തത്പ്രസാദ പരാം ശാന്തിം സ്ഥാനം പ്രാപ്തി ശാശ്വതം, അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അങ്ങനെയാണെങ്കിൽ മാത്രമേ ശാന്തി ഉണ്ടാവുള്ളൂ, പരമമായ പദം പ്രാപിക്കാൻ സാധിക്കുള്ളൂ. എന്താ ജസ്റ്റ് ചെയ്യാൻ പറയുന്നത്? ജസ്റ്റ് ശരണം പ്രാപിക്കാനാ പറയുന്നത്. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാകാരുണ്യ ഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. എല്ലാ ദിവസവും നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ തൊഴുന്ന പ്രാർത്ഥനയാണ്. ഭഗവാൻ എന്താ പറയുന്നത്? ജസ്റ്റ് അത് ചെയ്താൽ മാത്രം മതി, അത് പറഞ്ഞ് ശരണം പ്രാപിക്കൂ, നമസ്കരിക്കൂ എന്ന ഭഗവാൻ പറയുന്നത്. മനസ്സുകൊണ്ട്, നമ്മൾ ശരീരം കൊണ്ട് നമസ്കാരം അല്ല ഭഗവാൻ ഉദ്ദേശിക്കുന്നത്, മനസ്സുകൊണ്ട് നമ്മൾ ഭഗവാന്റെ തൃപാദങ്ങളിൽ സമർപ്പിക്കുക. നമ്മളുടെ ശരീരവും നമ്മളുടെ ഇന്ദ്രിയങ്ങളും നമ്മളുടെ കഴിവും നമ്മളുടെ എല്ലാം ഇതുവരെ തന്നിട്ടുള്ള, ഇനി വരാനിരിക്കുന്നതും ഇനി കഴിഞ്ഞു പോയതും ഈ ജന്മവും എല്ലാം ഭഗവാന്റെ കാലത്തിൽ സമർപ്പിക്കുക. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത, എല്ലാം എനിക്ക് ഇതുവരെ ഞാൻ എന്തൊക്കെയാണോ അനുഭവിച്ചിട്ടുള്ളത്, എന്തൊക്കെയാണോ ഞാൻ ചെയ്തത്, എല്ലാം ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുക. തത്പ്രസാദ പരാം ശാന്തി സ്ഥാനം പ്രാപ്തി ശാശ്വതം. അങ്ങനെയാണെങ്കിൽ ശാശ്വതമായ പരമപദം നീ പ്രാപിക്കും. ഇതിലെ പിക്ചറിലുള്ളത് രുദ്രപ്രതാപൻ എന്ന് പറയുന്ന രാജാവാണ്. രഥയാത്രയുടെ സമയത്ത് രാജാവ് അവിടെ സ്വർണ്ണ പിടിയുള്ള ചൂലൊക്കെ എടുത്ത്, ഏറ്റവും ക്ലാസ് 4 ജോലിയാണ്, പക്ഷെ ഭഗവാന് വേണ്ടി ചെയ്യുമ്പോൾ അത് ഏറ്റവും ഉന്നതമായിട്ടുള്ള ജോലി. ഭഗവാന്റെ മുമ്പില് രുദ്രപ്രതാപൻ എന്ന് പറയുന്നത് ഇന്ന് അവിടെ രഥയാത്ര നടക്കുമ്പോഴും ഭഗവാന്റെ മുൻപിൽ അവിടെ ചൂലെടുത്തിട്ട് ഫസ്റ്റ് അടിച്ചു വരുന്നത് ആരാണ്? രാജാവായിരിക്കും. അതിലൊരു സ്റ്റോറി ഉണ്ട്, പക്ഷെ അതിപ്പോ പറയാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ടൈം നമുക്കില്ല. ഈ കുറച്ച് ലെസൺസ് എനിക്ക് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ചെറിയ ചില സ്റ്റോറീസ് മിസ്സായിട്ടുണ്ട്. 18.63 പറയുന്നു. ഇനി ഭഗവാൻ കൺക്ലൂഷൻ ആണ്. ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാദ്ഗുഹ്യതരം മയ വിമൃശ്യൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇത്രയും നേരം ജ്ഞാനമാണ് ഞാൻ നിനക്ക് അതീവ രഹസ്യമായിട്ടുള്ള ഗുഹ്യാദ്ഗുഹ്യതരം മയ, സീക്രട്ടിലും സീക്രട്ടാണ്, ദ മോസ്റ്റ് കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള സീക്രട്ടായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞു തന്നത്. ജ്ഞാനമായിരുന്നു ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്നത്. പക്ഷേ വിമൃശ്യൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു, എന്നാലും നിന്റെ ബുദ്ധി ഉപയോഗിച്ച് നീ നന്നായിട്ട് ആലോചിക്കൂ, എന്നിട്ട് നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യൂ. എന്താണ് നിനക്ക് തോന്നുന്നത് അത് നീ ചെയ്യൂ. ഇതുള്ളൂ മനസ്സിലാവുന്നത് എന്താണ്? നമ്മളുടെ ഹൃദയത്തിലും പരമാത്മാവുണ്ട്, ആത്മാവുണ്ട്. നമ്മൾക്ക് എന്താ തോന്നുക? നമുക്ക് വേണ്ടാത്തതൊക്കെ ചെയ്യണം എന്ന് തോന്നും, പക്ഷെ പരമാത്മാവ് നമ്മളെ തോന്നിക്കും ചെയ്യണ്ട എന്നുള്ളത്. പക്ഷെ ഭഗവാൻ നമ്മുടെ കയ്യിൽ പിടിക്കുന്നില്ല, നമ്മൾ അത് ചെയ്യരുത് എന്ന് പറയുന്നില്ല. ആ ഒരു ഫ്രീഡം പരമാത്മാവ് നമുക്ക് തരുന്നുണ്ട്. ആലിൻ കൊമ്പിലെ പക്ഷിയുടെ കാര്യമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ? അതുപോലെ നമ്മളുടെ കൈക്ക് ഭഗവാൻ പിടിക്കുന്നില്ല, പരമാത്മാവ് നമ്മുടെ കയ്യോ എന്തെങ്കിലും ബന്ധിക്കുന്നില്ല, പക്ഷെ നമ്മളത് ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് ആ ഫ്രീഡം തരുന്നുണ്ട്.
അതുപോലെ തന്നെയാണ് ഭഗവാൻ പറയുന്നത്, വിമൃശ്യൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. സീക്രട്ടിലും സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിനക്ക് ഉപദേശിച്ചു തന്നത്. ഇനി അർജുന, നീ അത് നന്നായിട്ട് ആലോചിച്ച് എന്താ വേണ്ടത് എന്നുള്ളത് നീ ചെയ്യുക. ഫ്രീഡമാണ് ഭഗവാൻ തരുന്നത്. അപ്പം അർജുനൻ എന്താ ചെയ്യാൻ പോകുന്നത്? അർജുനൻ പറയും, കരിഷ്യേ വചനം തവ, നിന്റെ വാക്കാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് ഭഗവാനെ എന്ന് പറയുന്നു. ആ ഒരു മെന്റാലിറ്റിയാണ് നമ്മൾക്ക് ഓരോരുത്തർക്കും വേണ്ടത്. 18ാമത്തെ അധ്യായം പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവേണ്ടത് എന്താ? ഭഗവാനെ, നീ പറയുന്നതാണ് ഞാൻ ചെയ്യുക എന്നുള്ളത് നമുക്ക് മനസ്സിലായി കഴിഞ്ഞു. ഭഗവാൻ ആരാണ്, ഭഗവാൻ എന്താണ്, നമ്മൾ ആരാണ് എന്നുള്ളതൊക്കെ മനസ്സിലായി കഴിഞ്ഞു. 9th ലെസണിൽ പറഞ്ഞതുപോലെ തന്നെ റിപ്പീറ്റ് ആണ് ഭഗവാൻ പറയുന്നത്. 65th ശ്ലോക പറയുന്നു, മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു. സെയിം കാര്യങ്ങളാണ് റിപ്പീറ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് റിപ്പീറ്റ് ചെയ്യുന്നത്? അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ മാലയിലുള്ള ലോക്കറ്റ് പോലെയാണ് ആ ശ്ലോകം എന്ന് പറയുന്നത്. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ. ഞാൻ സത്യമാണ് അർജുന പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഭഗവാൻ നമ്മുടെ മുമ്പിൽ സത്യമാണ് പറയുന്നത്, ഞാൻ അതേ ചെയ്യൂ എന്ന് പറയുന്ന ആ ഒരു കാരുണ്യം ആലോചിച്ച് നോക്കൂ. സത്യം തേ, സത്യമാണ് ചെയ്യുന്നത്. പ്രതിജാനേ പ്രിയോസിമേ, ഭഗവാൻ നമ്മളോട് സത്യം ചെയ്യുക, ഇത്രേ കാര്യങ്ങൾ ചെയ്യൂ, ഞാൻ സത്യമാ പറയുന്നത് എന്ന്. നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്ത് പറയുന്നു, സത്യം ചെയ്യുന്നു. എന്തെന്നാൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് നീ. പ്രതിജാനേ പ്രിയോസിമേ, നീ എനിക്ക് പ്രിയപ്പെട്ടവനായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. നമ്മൾ ഓരോരുത്തർക്കും ഓരോ ഭക്തനോടും ഭഗവാൻ ഇത് തന്നെയാ പറയുന്നത്. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസിമേ. ഭഗവാന്റെ കാരുണ്യാണ് ഈ ലെസണിലുള്ള ഓരോരോ ശ്ലോകങ്ങളിലും നമ്മൾ കാണുന്നത്. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. മാമേ വൈശ്യസി സത്യം തേ, എന്നെ തന്നെ പ്രാപിക്കാം. സത്യം തേ, ഞാൻ തീർത്ത് പറയുന്നു. എന്തെന്നാൽ പ്രതിജാനേ പ്രിയോസിമേ, നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. ഓക്കെ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഇനി ഭഗവാൻ പറയുന്നു 16.66 ഭഗവാൻ പറയുന്നു, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. എന്താ ഇനി ഭഗവാൻ പറയുന്നത്? സർവധർമാൻ പരിത്യജ. ഇത്ര നേരം ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞു, അതെല്ലാം നീ മാറ്റിവെക്കൂ അർജുന. സർവധർമാൻ പരിത്യജ, ഇത്ര നേരം പറഞ്ഞ ധർമ്മം എന്ന് പറഞ്ഞ പേരിൽ ഞാൻ പറഞ്ഞ കംപ്ലീറ്റ് കാര്യങ്ങള് എല്ലാം പരിത്യജ്യ, മാറ്റിവെക്കൂ. മാമേകം ശരണവജ, എന്നെ മാത്രം ശരണം പ്രാപിക്കൂ, കൃഷ്ണനെ മാത്രം ശരണം പ്രാപിക്കൂ. അഹം ത്വാം സർവപാപേഭ്യോ, അഹം ത്വാം, ഞാൻ നിന്നെ സർവപാപേഭ്യോ, സർവ പാപങ്ങളിൽ നിന്നും മോക്ഷയിഷ്യാമി, മോചിപ്പിക്കും. മാശുച്ച, ഡോണ്ട് വറി. ആലോചിച്ച് നോക്കൂ, നമ്മളോട് ആരെങ്കിലും നമ്മൾ വളരെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഡോണ്ട് വറി പറയാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുടെ ഷോൾഡറിൽ കൈവച്ചിട്ട് നമ്മൾ കരഞ്ഞു പോവില്ലേ? അത്രത്തോളം ആ ഒരു ആളുടെ വാല്യൂ നമുക്ക് മനസ്സിലാവില്ല. അതാണ് കൃഷ്ണൻ എന്ന് പറയുന്നത്. കൃഷ്ണൻ പറയുന്നു, സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കാം എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? നമ്മളുടെ ലക്ക് തന്നെയാ മാറുന്നത്. അതല്ലെങ്കിൽ നമ്മൾ പാപം ചെയ്ത് എത്രയോ ജന്മം നമ്മൾ നരകയാതന അനുഭവിക്കേണ്ടി വരും. അതിൽ നിന്നൊക്കെ എന്താ ചെയ്യേണ്ടത്? എല്ലാം ഇതുവരെ പറഞ്ഞിട്ടുള്ള എല്ലാ ജ്ഞാനവും എല്ലാം ധർമ്മവും എല്ലാം മാറ്റിവെച്ച് ജസ്റ്റ് നമ്മൾ സറണ്ടർ ചെയ്യുക. ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാം. മാശുച്ച്, ഡോണ്ട് വറി, പേടിക്കണ്ട എന്ന് പറയുന്നു ഭഗവാൻ. നമ്മൾ ഓരോരുത്തരോടുമുള്ള ഇതാണ് ഭഗവാൻ. വാക്കാണ് ഭഗവാന്റെ. ഒരിക്കലും നമ്മൾ തെറ്റിച്ചാലും നമ്മളുടെ വാക്ക് ഭഗവാന്റെ വാക്ക് ഭഗവാൻ ഭക്തന് വേണ്ടിയിട്ട് ഒരിക്കലും തെറ്റിക്കില്ല എന്ന് പറയുന്നത്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. ഇനി ഇതില് കൺക്ലൂഷൻ ആണ്. 68th ശ്ലോക പറയുന്നു, യൈദം പരമം ഗുഹ്യമദ്ഭക്തേഷ്വഭിദാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈശ്യത്യ സംശയ. പരമരഹസ്യമായി ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. പ്രീച്ചിങ് എന്ന് പറയുന്നത് ഭഗവത്ഗീത നമുക്ക് മനസ്സിലാകുന്നത് പോലെ തന്നെ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കുന്നത് എന്താണ്? ഭക്തിയുത സേവനമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. നമ്മള് ഭഗവത്ഗീത മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ മനസ്സിലാക്കാതെ പറഞ്ഞു കൊടുക്കുന്നതല്ല, മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം പറഞ്ഞു
കൊടുക്കുമ്പോ ഇതം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വഭിദാസ്യതി, പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. ഭക്തിമയി പരാം കൃത്വ മാമേ വൈശ്യത്യ സംശയ, അവസാനം അയാൾ സംശയം കൂടാതെ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത് എവിടെയും ഇപ്പൊ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിലും അതല്ലെങ്കിൽ നമ്മളിങ്ങനെ ക്ലാസ്സുകളൊക്കെ വെച്ചിരിക്കുന്നത് എല്ലാവരും പഠിക്കട്ടെ, എന്നിട്ട് അത് കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ. എന്തുകൊണ്ടാ ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, ഇതാണ് ഭക്തി എന്ന് പറയുന്നത്, ഇതൊരു ഭക്തിയുടെ സേവനമാണ്. ഇങ്ങനെ ചെയ്യുന്നവര് ഭഗവാന്റെ അടുത്തേക്ക് മസ്റ്റായിട്ട് തിരിച്ചു വരികയും ചെയ്യും. തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃതമഃ, ഇതിനേക്കാളും പ്രിയമായിട്ട് എനിക്ക് വേറൊരാളില്ല. ഞാൻ ഈ ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നവനേക്കാളും അധികം പ്രിയങ്കരനായിട്ട് എനിക്ക് ഭൂമിയിൽ ഒരാളില്ല, ലോകത്തിൽ. ഇനി ഭവിതാ നചമേ തസ്മാ, ഇനി ഉണ്ടാവുകയുമില്ല. അന്യ പ്രിയതരോ ഭുവി, ഇതിനേക്കാളും പ്രിയങ്കരനായിട്ടുള്ള ഒരാള് ലോകത്തിൽ ഇനി ഉണ്ടാവുകയുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഭഗവത്ഗീത പഠിക്കുക, ഭഗവത്ഗീത മറ്റേതായിട്ട് പറഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നത്. തസ്മാൻ മനുഷ്യേഷു, മനുഷ്യരിൽ എനിക്ക് ഇനി കശ്ചിന്മേ പ്രിയകൃതമഃ, പ്രിയങ്കരനായിട്ട് ഈ ഭൃത്യൻ എന്ന് പറയുന്നത് ഭഗവാൻ, ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല ഇനി ഒരിക്കലും. ഭവിതാ നചമേ തസ്മാത് അന്യ പ്രിയതരോ ഭുവി, ഭവിത ഫ്യൂച്ചറില് ഉണ്ടാവുകയുമില്ല. അത്രത്തോളം എനിക്ക് ഇഷ്ടമാണ് ഭഗവത്ഗീത മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത്, പഠിച്ചു കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു കൊടുക്കുന്നത്. ഇനി ഭഗവാൻ പറയുന്നു, നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഭഗവാന്റെ ബുദ്ധി കൊണ്ടുള്ള ആരാധനയാണ് നമ്മൾ 18 ദിവസം നടത്തിക്കൊണ്ടിരുന്നത്. എന്താണ്? പൂജയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ബുദ്ധി കൊണ്ടുള്ള പൂജ എന്ന് പറയുന്നത് ആരതിയും നിവേദ്യവും എല്ലാം നമ്മളുടെ ബുദ്ധി കൊണ്ട് നമ്മൾ നിർവഹിച്ചു കഴിഞ്ഞു. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് തന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുള്ളവായി നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? ഭഗവാൻ ചോദിക്കുന്നു, ഡൗട്ട്സ് ഒക്കെ തീർന്നോ എന്ന് ചോദിക്കുന്നു. ഭഗവാൻ ഇതുവരെ ആദ്യം തൊട്ട് ഉണ്ടായിരുന്ന ഡൗട്ട്സ് ഒക്കെ ഇപ്പോ തീർന്നോ എന്ന് ചോദിക്കുന്നു. അർജുനൻ പറയുന്നു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. ഭഗവാനെ, നീ പറയുന്നതാണ് ഞാൻ ചെയ്യുക. എന്റെ ബുദ്ധി വ്യാമോഹമൊക്കെ ഇപ്പോ തീർന്നു കഴിഞ്ഞു. എന്റെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ആയി. കരിഷ്യേ വചനം തവ, നീ പറഞ്ഞതാണ് ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇനി സഞ്ജയൻ പറയുന്നു, ലാസ്റ്റ് 4 ശ്ലോകാസ് സഞ്ജയന പറയുന്നത് ഇപ്രകാരം: മഹാത്മാക്കളായുള്ള കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ഈ സന്ദേശം എന്നെ കോൾമയർ കൊള്ളിക്കുന്നു, എനിക്ക് രോമാഞ്ചം വരുന്നു എന്ന് പറയുന്നു സഞ്ജയൻ. ഇതൊക്കെ വീണ്ടും വീണ്ടും ഓർത്തിട്ട് ഭഗവാന്റെ അദിവ്യ രൂപവും ഭഗവാന്റെ ഡയലോഗ്സും എല്ലാം കേട്ടിട്ട്, കോൺവെർസേഷൻ ഒക്കെ കേട്ടിട്ട് എനിക്ക് ഹോൾമയർ കൊള്ളിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായി യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാനിട വന്നു. യോഗേശ്വരൻ എന്നാണ് സഞ്ജയൻ വിളിക്കുന്നത്. എന്തുകൊണ്ടാ? എത്ര യോഗമാണ് ഭഗവാൻ പറഞ്ഞു തന്നത് ഇതില്. ഭക്തിയോഗം, ജ്ഞാനയോഗം, എല്ലാ യോഗങ്ങളും ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. ഭഗവാൻ യോഗം എന്ന് പറഞ്ഞാൽ തന്നെ ഭഗവാനോട് കണക്ട് ചെയ്യുന്നതാണ്. കർമ്മയോഗം, ഇതെല്ലാം കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാവുന്നു. രാജാവേ, അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ രൂപമോർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു. വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. സഞ്ജയൻ ആ സമയത്ത് ധൃതരാഷ്ട്രരോട് ഇത് പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് വളരെ ഹാപ്പിനെസ് ഉണ്ട്. വീണ്ടും വീണ്ടും എനിക്ക് അതൊക്കെ ഓർമ്മ വരണു എന്നുള്ളത്. ലാസ്റ്റ് ശ്ലോകമാണ് 18.78. എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശരീർ വിജയോ ഭൂതർധ്രുവാനീതിർ മതിർമമ. എത്ര യോഗേശ്വര കൃഷ്ണോ, എവിടെയാണോ യോഗേശ്വരനായിട്ടുള്ള കൃഷ്ണൻ ഉള്ളത്, എത്ര പാർത്ഥോ ധനുർധരഃ, ധനുർധരനായിട്ടുള്ള പാർത്ഥൻ എവിടെയാണോ ഉള്ളത്, തത്ര ശരീർ വിജയോ ഭൂതർധ്രുവാനീതിർ മതിർമമ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. സഞ്ജയൻ തല പോകുമോ എന്ന് പോലും വിചാരിക്കാതെ ഏത് സൈഡിലേക്കാണ് വിജയം പോവുക എന്നുള്ളത് ഓപ്പൺ ആയിട്ട് രാജാവിനോട് പറഞ്ഞു കഴിഞ്ഞു. ധൃതരാഷ്ട്രരോട് ഓപ്പൺ ആയിട്ട് പറഞ്ഞു ഏത് സൈഡിലാണ് വിജയവും നീതിയും ധർമ്മവും എല്ലാം ഉണ്ടാവുക എന്നുള്ളത്.
എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോധനുർധരഹ, എവിടെയാണോ യോഗേശ്വരനായിട്ടുള്ള കൃഷ്ണനുള്ളത്, എവിടെയാണോ വില്ലാളി വീരനായിട്ടുള്ള അർജുനനുള്ളത്, തത്ര ശ്രീർ വിജയോ ഭൂതിർ, ശ്രീയും വിജയവും ഭൂതിയും ധ്രുവാനീതിർ മതിർ മമ, അവിടെയാണ് അചഞ്ചലമായ വിജയവും എല്ലാം ഉള്ളത്, നീതിയും മതിയും ബുദ്ധിയും എല്ലാം ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. ഇതാണ് ലാസ്റ്റ് ശ്ലോകം ഉണ്ടായിരുന്നത്. ഇനി നമ്മള് ഗീതാ മഹാത്മ്യം ഒന്നും കൂടി നോക്കിയിട്ട് നമുക്ക് എൻഡ് ചെയ്യാം. ഗീതാശാസ്ത്രമിതം പുണ്യം എപ്പടി പ്രേതപുമാൻ വിഷ്ണോപദമവാപ്നോതി ഭയശോകാദിവർജിത. ആരാണോ ഇത് ഏറ്റവും ഭക്തിയോടുകൂടി വായിക്കുന്നത്, വിഷ്ണോപദമവാപ്നോതി, അവർക്ക് വിഷ്ണുപദമാണ് കിട്ടുക. ഭയശോകാദിവർജിത, ഭയത്തിൽ നിന്നും ശോകങ്ങളിൽ നിന്നും മുക്തരായി വിഷ്ണുവിന്റെ പദം പ്രാപിക്കും. സെക്കൻഡ് ശ്ലോകം ശങ്കരാചാര്യർ എഴുതിയിട്ടുള്ള ഗീതാ മഹാത്മ്യമാണ് നമ്മളിപ്പോ വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഗീതാധ്യയനശീലസ്യ പ്രാണായാമ പരസ്യ നൈവ സന്ധിഹി പാപാനി പൂർവജന്മകൃതാനി ച. നിത്യവും ഗീത വായിക്കുകയും പ്രാണായാമവും ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മ പാപങ്ങൾ നശിക്കുകയും പുതിയ പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. നൈവ സന്ധിഹി പാപാനി, ഉണ്ടാവുകയില്ല. പൂർവജന്മ കൃതാനി ച, പൂർവജന്മത്തിൽ ചെയ്ത പാപങ്ങളൊക്കെ പോവുകയും ചെയ്യും. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സഹദ്ഗീതാംഭസി സ്നാനം സംസാര മലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം ശരീരത്തിലെ അഴുക്ക് മാറ്റുന്നതാണ്. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ സഹദ്ഗീതാംഭസി സ്നാനം, ഗീതയാകുന്ന പുണ്യജലത്തിലുള്ള സ്നാനം സംസാര മലനാശനം, അത് സംസാരമലത്തെ നശിപ്പിക്കുന്നു. മെറ്റീരിയൽ വേൾഡിലെ ഭൗതിക മാലിന്യത്തെ അത് നശിപ്പിക്കുന്നു. ഗീത സുഗീത കർത്തവ്യ കിമന്യേ ശാസ്ത്രവിസ്തരയ്യ സ്വയം പത്മനാഭസ്യ മുഖപത്മാത് വിനിസൃത. ഭഗവത്ഗീത ഗീത സുഗീത കർത്തവ്യ, കർത്തവ്യം എന്ന നിലയിൽ തന്നെ നമ്മൾ പഠിക്കേണ്ടതാണ്. കിമന്യേ ശാസ്ത്രവിസ്തര, അന്യ ശാസ്ത്രങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. സ്വയം പത്മനാഭസ്യ മുഖപത്മാത് വിനിസൃത, ഭഗവാന്റെ മുഖ പത്മത്തിൽ നിന്നും വന്നിട്ടുള്ള ഗീത ഗംഗോദകം ഉണ്ടെങ്കിൽ, ഗീതയാകുന്ന പുണ്യജലം ഉണ്ടെങ്കിൽ നമുക്ക് മറ്റനേകം ശാസ്ത്രങ്ങളുടെ ആവശ്യമില്ല. ഭാരതാമൃത സർവസ്വ, മഹാഭാരതത്തിന്റെ അമൃതാണ്. വിഷ്ണോർവക്രാദ്വിനിശ്രിതം, മഹാവിഷ്ണുവിന്റെ വക്രത്തിൽ നിന്നും മുഖത്തിൽ നിന്നും വന്നിട്ടുള്ളതാണ് ഗീത. ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ, ഗീതയാകുന്ന ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകുന്നതല്ല. ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതമേകോ ദേവോ ദേവകീ പുത്ര ഏവ, ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ. ഹരേ കൃഷ്ണ. ഏകം ശാസ്ത്രം ദേവകീ പുത്ര ഗീതം, ഏകോ ദേവോ ദേവകീ പുത്ര ഏവ, ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഭഗവാന്റെ ഒരേ ഒരു ശാസ്ത്രം, കൃഷ്ണൻ ഉപദേശിച്ച ഗീതയും, ഒരേ ഒരു ഈശ്വരൻ ശ്രീകൃഷ്ണനും, ഒരേ ഒരു നാമം മന്ത്രം ഭഗവാന്റെ നാമവും, കർമാപ്യേകം തസ്യ ദേവസ്യ സേവ, ഒരേ ഒരു കർമ്മം അവന്റെ സേവയുമാകുന്നു. ഹരേ കൃഷ്ണ. ഇനി ഇതിന്റെ എന്താണ് മഹാത്മ്യം, നമ്മൾ എന്തിനാണ് 18ാമത്തെ അധ്യായം കഴിച്ചതിന്റെ ജസ്റ്റ് അതിന്റെ ഫലം കൂടി കേട്ടിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. 18ാമത്തെ അധ്യായത്തിന്റെ ഫലം എന്ന് പറയുന്നത് പത്മപുരാണത്തിൽ പറഞ്ഞിട്ടുള്ള കഥയാണ്. മഹാവിഷ്ണു ശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ്. അപ്പം എന്താണ്, ഒരു സെക്കൻഡ്. ഇന്ദ്രദേവന്റെ ഇന്ദ്രപുരിയിലിരിക്കുന്നു, കിരീടമൊക്കെ ധരിച്ച് എല്ലാ ഋഷിമാരും മുൻപിൽ നിന്നിട്ട് ദേവേന്ദ്രനെ വർണ്ണിച്ച ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നു. ഗന്ധർവന്മാരൊക്കെ ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു, അപ്സരസുകളൊക്കെ ഡാൻസ് കളിക്കുന്നു. ഇങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് ശശിദേവി വൈഫിന്റെ കൂടെ ഇന്ദ്രൻ അവിടെ ഇതിലിരിക്കുന്നു, സിംഹാസനത്തിൽ ഇരിക്കുന്ന സമയം പെട്ടെന്ന് ഒരാള് കയറി വന്നു. വളരെയധികം യൂത്ത് ആയിട്ടുള്ള യങ് ആയിട്ടുള്ള ഒരാള് കയറി വന്നു, വളരെയധികം ബ്യൂട്ടി ആയിട്ടുള്ള ഒരാള് കയറി വന്നപ്പോഴേക്കും ഇന്ദ്രദേവന്റെ തലയിലുണ്ടായിരുന്ന ഈ കിരീടം താഴെ വീണപ്പോഴേക്കും ഋഷിമാരൊക്കെ പോയിട്ട് ഈ ഇന്ദ്രദേവന്റെ കിരീടം എടുത്തിട്ട് ഇന്ദ്രദേവന്റെ തലയിൽ വെക്കാനല്ല പോയത്, ആ പുതിയതായിട്ട് വന്ന ആളിന്റെ തലയിൽ വെച്ചിട്ട്
ഇന്ദ്രദേവനായിട്ട് ആ ആളെ അവിടെ ഇരുത്തി. അപ്പോഴേക്കും ഇന്ദ്രദേവന്റെ സ്ഥാനം പോയി കഴിഞ്ഞു. അപ്പൊ ഇന്ദ്രദേവന് വളരെ വിഷമമുണ്ടായി. എന്താണ് ഈ സംഭവിച്ചത്? ഈ ആളെ ഞാൻ പുണ്യം ചെയ്തതായിട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ, എവിടെയും ദാനം ചെയ്യുന്ന ഇവരുടെ കൂട്ടത്തിലോ ഒന്നും ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഇന്ദ്രദേവൻ മഹാവിഷ്ണുവിനെ കാണാൻ പോയി. മഹാവിഷ്ണുവിന്റെ അടുത്ത് പോയി ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് മഹാവിഷ്ണുവിന്റെ വൈകുണ്ഠലോകത്തിൽ പോയിട്ട് ചോദിച്ചു. മഹാവിഷ്ണുവിനെ കണ്ടു. ഭാഗ്യം കൊണ്ടാണ് ഭഗവാനെ കാണാൻ സാധിച്ചത്. ആരാണ് ഇപ്പൊ എന്റെ ഇന്ദ്രദേവനായിട്ട് അവിടെ വന്നിരിക്കുന്നത് എന്റെ കൊട്ടാരത്തില് എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, അതൊരു സാധാരണ ഓർഡിനറി ബ്രാഹ്മണനാണ്. അയാളെന്താ ചെയ്തത്? ജീവിതകാലം മുഴുവനും 18ാമത്തെ അധ്യായം 5 ശ്ലോകം വെച്ചിട്ട് എല്ലാ ദിവസവും വായിക്കും. 5 ദിവസം 5 ശ്ലോകം ഒരു ദിവസം വെച്ചിട്ട് എത്ര ദിവസം? 78 ശ്ലോകം ഉണ്ട്. അങ്ങനെ വായിച്ചിട്ട് പിന്നെയും വീണ്ടും 5 ശ്ലോകം വെച്ചിട്ട് പിന്നെയും വായിക്കും. അങ്ങനെ ജീവിതകാലം മുഴുവനും വായിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ കുളങ്ങൾ നിർമ്മിച്ചതും ദാനം ചെയ്തതും എല്ലാവർക്കും എന്തെല്ലാം ചെയ്യുന്നു ഇന്ദ്രനാഥാൻ അതെല്ലാം ചെയ്തതിന്റെ ഫലം കിട്ടി എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രദേവൻ ചോദിച്ചു, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, ഭൂലോകത്തിൽ പോയിട്ട് ഭഗവത്ഗീത പഠിച്ചിട്ട് വരിക എന്ന് പറഞ്ഞു. 18ാമത്തെ അധ്യായം ഭംഗിയായിട്ട് പഠിച്ചിട്ട് വരിക എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ദ്രദേവൻ ഈ ആന്ധ്രാപ്രദേശിലേക്ക് വരുന്നു. ഗോദാവരി നദീതീരത്ത് വന്നിട്ട് അവിടെ ബ്രാഹ്മണരിരുന്നിട്ട് ഭഗവത്ഗീത പാരായണം ചെയ്യുന്നുണ്ടായിരുന്നു. അവരിലൊരു ബ്രാഹ്മണന്റെ അടുത്ത് പോയിട്ട് 18ാമത്തെ അധ്യായം ഓരോ ശ്ലോകം വെച്ചിട്ട് ഇങ്ങനെ പഠിച്ചു. വളരെ ശ്രദ്ധയോടുകൂടി മീനിങ്ങോടുകൂടി പഠിച്ചിട്ട് അവസാനം തിരിച്ചെന്താ ചെയ്തത്? തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോയി. എനിക്ക് ഇന്ദ്രപട്ടം ഒന്നും വേണ്ട, എനിക്ക് ഭഗവാനെ നിന്നെ സേവിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രദേവൻ വൈകുണ്ഠ ലോകത്തിലേക്ക് പോയി. അതാണ് 18ാമത്തെ അധ്യായത്തിന്റെ മഹാത്മ്യത്തിൽ പറഞ്ഞിരിക്കുന്ന സ്റ്റോറി ആണ് ഇന്നത്തെ ലെസൺ. നമ്മളുടെ കൺക്ലൂഷനായി ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണാർപ്പണമസ്തു. എന്തെങ്കിലും ആർക്കെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ചോദിക്കാം, എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും പറയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ക്ലാസ് എല്ലാം മനസ്സിലായി മാതാജി, വളരെ നന്ദിയുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇനി സെക്കൻഡ് ലെവലിന്റെ ക്വിസ് ഫസ്റ്റ് ലെവലിന്റെ ക്വിസ് കംപ്ലീറ്റ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ് സെക്കൻഡ് ലെവലിലേക്ക് കയറുക. രേണു മാതാജി, മിനി മാതാജി ഒക്കെ അതിന്റെ ലിങ്ക് ഇട്ട് തരും. വീക്കെൻഡിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, 2 ക്ലാസ് ഉണ്ടാവുള്ളൂ. ഇതില് സെക്കൻഡ് ലെവലില് 2 ക്ലാസ് ഉണ്ടാവുള്ളൂ. വീക്കെൻഡ് ആയിരിക്കും മോസ്റ്റ്ലി എന്ന് തോന്നുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. താങ്ക് യു മാതാജി, നല്ല ക്ലാസ് ആയിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഒരു കൺഫ്യൂഷൻ ഉണ്ട് എനിക്ക്. ഹരേ കൃഷ്ണ ധന്യ മാതാജി. ഹരേ കൃഷ്ണ. പറഞ്ഞോളൂ സെക്കൻഡ് ലെവലിന്റെ ഹരേ കൃഷ്ണ. സെക്കൻഡ് ലെവല് നമുക്ക് 2 കോഴ്സ് വരുന്നുണ്ട്. ഒന്ന് പ്രീ ഭക്തിശാസ്ത്രി എന്നും പ്രീ ഭക്തി സദാചാരമാണ്. പ്രീ ഭക്തിശാസ്ത്രിയാണ് നമ്മുടെ ഭഗവത്ഗീത ഫുൾ ശ്ലോകാക്കും എടുക്കുന്നത്. ആഴ്ചയിൽ 2 ദിവസമായിരിക്കും ക്ലാസ്. ട്യൂസ്ഡേ ആൻഡ് വെനസ്ഡേ. അത് മിനി മാതാജിയാണ് അതിന്റെ അഡ്മിനായിട്ട് ഇരിക്കുന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മിനി മാതാജിയോട് ചോദിച്ചാൽ മതി. നമ്മള് പ്രീ ഭക്തിശാസ്ത്രിയിലാണ് സർട്ടിഫിക്കറ്റ് എല്ലാം നമുക്ക് കിട്ടുന്നത്. അതുപോലെ സദാചാർ കോഴ്സ് എന്ന് വെച്ചാല് അതില് ഭഗവത്ഗീത ഇല്ല. നമ്മുടെ പ്രഭുപാദർ, അതുപോലെ ചൈതന്യ മഹാപ്രഭു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചും എല്ലാമാണ്. പുറത്തുള്ള കാര്യങ്ങൾ, നമ്മള് ഇസ്കോണുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തുള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ അതിൽ നമ്മുടെ ഭഗവത്ഗീത വരുന്നില്ല. അതില് ചേർന്നെന്നും പറഞ്ഞ് ഒരു കുഴപ്പമില്ല കേട്ടോ, അതിലും ചേരാം. നമുക്ക് ഈ കോഴ്സും ഇതെന്ന് വെച്ചാല് സദാചാർ കോഴ്സ് ആഴ്ചയിൽ 1 ദിവസമാണ് ക്ലാസ്. അപ്പം അതിലും ചേർന്നെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല. നമുക്ക് കുറെ അറിവ് കിട്ടും, കുറെ കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പം എല്ലാരും ഈ ഭക്തി ശാസ്ത്രി കോഴ്സിൽ തന്നെ ചേരണം. അതിൽ ചേർന്നാൽ മാത്രമേ നമുക്ക് ഭഗവത്ഗീത കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഹരേ കൃഷ്ണ.
ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മെസ്സേജ് ഇടുന്നതായിരിക്കും കേട്ടോ. ഓക്കെ ഓക്കെ മാതാജി, ഇതിന് വീണ്ടും ഒരു രജിസ്ട്രേഷൻ എല്ലാം ആവശ്യമുണ്ടോ സെക്കൻഡ് ലെവലിലേക്ക് നമ്മൾ കയറാനായിട്ട്? രജിസ്ട്രേഷൻ അത് ഉണ്ട് മാതാജി. കാര്യം എന്ന് വെച്ചാൽ പിന്നെയും നമുക്ക് ഇതിന്റെ ക്വിസ് എല്ലാം ചെയ്യണം. കാര്യം വെച്ചാൽ നമ്മൾ 18 days എന്ന് പറഞ്ഞാല് നമ്മൾ ഭഗവത്ഗീത എന്താണെന്ന് പഠിക്കുകയാണ്. അപ്പം ഒരു പരിചയപ്പെടുത്തലാണ്. അപ്പം കുറച്ചുകൂടെ എന്ന് വെച്ചാൽ ഇപ്പൊ സെക്കൻഡ് ലെവൽ ഉണ്ട്. സെക്കൻഡ് ലെവൽ കഴിഞ്ഞാൽ നമുക്ക് തേർഡ് ലെവലിൽ കയറണം. അപ്പം കുറെ ഇങ്ങനെ ഓരോ ലെവലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ലിങ്ക് എല്ലാം ഞാൻ അയച്ചു തരാം. പാടൊന്നുമില്ല, ഇതുപോലെ തന്നെയാണ്. അതും രജിസ്റ്റർ ചെയ്ത് ഇതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നമുക്ക് അതിന്റെയും ക്വിസ് ഒക്കെ ഉണ്ട്, അത് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ, താങ്ക് യു മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി, ഇനി ഓൺലൈനിൽ നമുക്ക് കാണാൻ പറ്റുമോ? വരുമോ വലിയ ക്ലാസ്സിന്? ഞാൻ അടുത്ത ടൈമിൽ എടുക്കുന്നുണ്ടല്ലോ, 35th ബാച്ച്, ഏപ്രിൽ 3-ാം തീയതി തുടങ്ങുന്ന ബാച്ച്. ഓക്കെ ഓക്കെ, ഇനി അതിലായിരിക്കും മാതാജി എൻഗേജ് ആവുന്നത്? ഞാൻ ഫസ്റ്റ് ലെവൽ മാത്രമേ എടുക്കുന്നുള്ളൂ. സെക്കൻഡ് ലെവൽ അല്ലി മാതാജി അല്ലെങ്കിൽ മിനി മാതാജി ആയിരിക്കും എടുക്കുക. ഓരോ ലെവൽ ഓരോ ടീച്ചേഴ്സ് എടുക്കുക. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി നാട്ടിലെവിടെയാണ്? ഞാൻ എറണാകുളത്താണ്. ഞാൻ കൊങ്കണിയാണ്, GSB ആണ്, മലയാളി അല്ല, ഗോവന്നാണ്. ഗോവ. പക്ഷെ മലയാളം നന്നായിട്ട് തന്നെ മാതാജി കൈകാര്യം ചെയ്യും. മലയാളം അറിയാം, മലയാളം പഠിച്ചു ഞാൻ. ഓ, വളരെ താങ്ക്സ്. നമുക്ക് വേണ്ടിയിട്ട് നല്ലൊരു കാര്യം ചെയ്തു മാതാജി. ഞാൻ ബാംഗ്ലൂരാണ് മാതാജി. ഞാനും ഹസ്ബൻഡും സുരേഷ് ബാബു. പാലക്കാടാണ് നാട്ടിലെ, പക്ഷെ ബാംഗ്ലൂരാണ്. ഇപ്പൊ ബാംഗ്ലൂരാണ്. ഓക്കെ, താങ്ക് യു മാതാജി. കൊച്ചി, എറണാകുളം. ഓക്കെ ഓക്കെ, താങ്ക് യു മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ മാതാജി. മാതാജി, എനിക്കില്ലേ അടുത്തൊരു ഫസ്റ്റ് ലെവലിൽ തന്നെ ഒന്ന് അറ്റൻഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ആദ്യം ആ ഫസ്റ്റിലെ ക്ലാസ് ഒന്നും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ചില പ്രോബ്ലം കൊണ്ട്. അപ്പൊ അതെനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? അത് പിന്നെ രജിസ്റ്റർ ചെയ്യണം തോന്നുന്നു അല്ലേ രേണു മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് ലെവൽ മിനി മാതാജി, ഇന്ന് എന്നോട് കുറെ പേര് ചോദിച്ചു, നമുക്ക് സെക്കൻഡ് ലെവലിൽ കയറിക്കൊണ്ട് തന്നെ ഫസ്റ്റ് ലെവലിൽ നമുക്ക് അറ്റൻഡ് ചെയ്യുന്നതിന് കുഴപ്പമില്ലല്ലോ? ഇല്ല, എല്ലാവരും ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്യണവരുണ്ട് കേട്ടോ. കാര്യം വെച്ചാൽ നമുക്ക് ബ്രേക്ക് ആയെന്ന് പറഞ്ഞ് പേടിക്കണ്ട. കാര്യം വെച്ചാൽ 2 ദിവസമേ ഉള്ളൂ നമുക്ക് സെക്കൻഡ് ലെവൽ ക്ലാസ്. ഇത് 18 ഡേയ്സിന്റെ ക്ലാസ് അല്ല, ഇത് നമുക്ക് ഡെയിലി ഉള്ള ക്ലാസ് ആണ്. അപ്പം ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാം, നമുക്ക് ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാം കേട്ടോ. ഇതിലുള്ളവർക്ക് മാത്രം സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് എടുത്തിരുന്നു, ക്വിസ് ചെയ്തിട്ട്, എന്നിട്ട് ആ ക്ലാസ് ഒന്നുകൂടി കേട്ടാൽ മതി കേട്ടോ. ആർക്ക് വേണേലും കേൾക്കാം കേട്ടോ ഈ ക്ലാസ്. കാര്യം വെച്ചാൽ അങ്ങനെ ഫസ്റ്റ് ലെവൽ കഴിഞ്ഞു, ഇനി എനിക്ക് ഇതിൽ കയറാൻ പറ്റില്ല, അങ്ങനൊന്നും ഇല്ല. നമുക്ക് എത്രത്തോളം കേൾക്കുന്നു അത്രത്തോളം ഭഗവാനുമായിട്ട് നമ്മൾ അടുത്തോണ്ടിരിക്കുകയല്ലേ. അതെ, ഞാൻ കൊറോണ തൊട്ട് കേൾക്കണതാണ് മാതാജി, കൊറോണയുടെ ബാച്ച് തൊട്ട്. താങ്ക് യു മാതാജി. അപ്പൊ അതിന് പുതിയ ലിങ്കിൽ നമ്മൾ വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? വേണം, അല്ലെങ്കിൽ നമ്പറിൽ ആഡ് ചെയ്യാം. ഇപ്പം പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് ആർക്കെങ്കിലും, എനിക്കോ മിനി മാതാജിക്കോ നമ്പർ ഞങ്ങളുടെ ആരുടെങ്കിലും ഇതിലെ നമ്പർ തന്നാൽ മതി, ഞങ്ങൾ ആഡ് ചെയ്തോളാം കേട്ടോ. ഓക്കെ മാതാജി, ഞാൻ പേഴ്സണലി മെസ്സേജ് അയക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. താങ്ക്സ് എ ലോട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യാം നമുക്ക്. ഹരേ കൃഷ്ണ മാതാജി. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യത്സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഹരേ കൃഷ്ണ അർപ്പണമസ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
Okay. Hare Krishna, everybody. Hare Krishna Mataji. Thank you, Mataji. Hare Krishna. Hare Krishna. Hare Krishna.